Jayati Jayati Devo Devaki Nandanoyam Jayati Jayati Krishno Vrishnivam Shapradipah Jayati Jayati Meghashyamalah Komalango Jayati Jayati Prithvi Bharanasho Mukundah. He Dhruvan Uttanapadhani Janicha Rendu Kuttikalil Oralayirun Uttanapadhana Sunidhi, Suriji and the Rendu Bharyamara Patimarana Adil Surijiki Janicha Kutiki Uttaman and Nana Pere Endo Karanatan Achana E. Padniodana Kurudal Tatperium Sneham Angana Varalo Evadoka Rendundo Taradamienda Tulanja Yimanishan the Manasa Rendale Kundurthi Ningalka Aria Pritchada and the Jodichal Rendale Murubola Pritchu in the Parina Alkarilla Nan Ashamatil Kutil Verimachari Kutikalo Jodikim നിങ്ങൾക്ക് അച്ഛനെയാണോ കൂടുതൽ സ്നേഹം അല്ല അമ്മയോ ആരെയാ കൂടുതൽ സ്നേഹം വളരെ ചുരുക്കം കുട്ടികൾ പറയും അച്ഛനെയും അമ്മയെയും ഒരുപോലെ സ്നേഹമുണ്ടെന്ന് മിക്കവാറും കുട്ടികൾ പറയുന്നത് എനിക്ക് അമ്മയാ കൂടുതൽ സ്നേഹം ഇല്ലെങ്കിൽ അച്ഛനെയാണെന്ന് ഒറ്റ തിരിച്ച് പറയുക അപ്പോൾ മനുഷ്യൻ എപ്പോഴും തുലനം ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട് പക്ഷേ എന്ത് കാര്യങ്ങളിൽ തുലനമാകാം എന്തിൽ പാടില്ല എന്നുള്ള വിശേഷബുദ്ധി നമുക്ക് അത്യാവശ്യമാണ് പഴയ സമ്പ്രദായം അനുസരിച്ച് ക്ഷത്രിയന്മാർക്കും രാജാക്കന്മാർക്കും ഒന്നിലധികം വിവാഹമാകാം അതിനുള്ള കാരണം എന്താ എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതാണ് ആരും ആലോചിക്കാറില്ല സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഇന്ത്യ രാജ്യത്തിൽ 600 ചില്ലാനം നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു 1947 സ്വാതന്ത്ര്യത്തോടുകൂടി ഈ 600 ചില്ലാനം നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ ഡൊമിനിയൻ എന്ന് പറയുന്ന രാജ്യത്തിൽ ചേർന്നു ഇതെന്തിനാണ് ഞാനിത് പറയുന്നത് 947-ൽ പോലും ഈ ഭാരതം എന്ന് പറയുന്ന ഉപഭൂഖണ്ഡത്തിൽ 600 ചില്ലാനം കിങ്ഡംസ് രാജ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ വരുന്നതിന് മുൻപ് എത്ര രാജ്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം ആ ഓരോ രാജാവും കേമനാണ് ശ്രേഷ്ഠനാണ് പ്രബലനാണ് എന്ന് വരണമെങ്കിൽ യുദ്ധം ചെയ്ത് മറ്റു രാജാക്കന്മാരെ തോൽപ്പിച്ച് കീഴടക്കി തൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തി വർദ്ധിപ്പിച്ച് ചക്രവർത്തിയാകണം എന്നുള്ളത് ഒരു രാജാഭിലാഷം ഒരാദർശമായിരുന്നു അങ്ങനെ വരുമ്പോൾ ഇന്ത്യ രാജ്യത്ത് എന്നും ഇവിടെ യുദ്ധ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ യുദ്ധത്തിൽ മരിക്കുന്നത് ആരാ പടയാളികളാണ് ആരാ പടയാളികൾ പുരുഷന്മാർ അപ്പോൾ ക്ഷത്രിയരുടെ വംശം പടയാളി വംശം ഉണ്ടല്ലോ അതിലെപ്പോഴും പുരുഷന്മാരുടെ സംഖ്യ കുറഞ്ഞിരിക്കും സ്ത്രീകളുടെ സംഖ്യ കൂടും അപ്പോൾ പുരുഷന്മാരുടെ സംഖ്യ കുറഞ്ഞ് സ്ത്രീകളുടെ സംഖ്യ കൂടി എന്നിരിക്കട്ടെ അപ്പോൾ എന്താണ് വഴി ഒരു പുരുഷന് ഒന്നിലധികം സ്ത്രീകളെ കല്യാണം കഴിക്കണം അങ്ങനെയാണ് ക്ഷത്രിയന്മാർക്ക് മാത്രം ബഹുഭാര്യാത്വം നമ്മുടെ ശാസ്ത്രവും നമ്മുടെ പാരമ്പര്യവും അനുവദിച്ചത് ഒരു കാലത്ത് സ്ത്രീകളുടെ സംഖ്യ കുറഞ്ഞു പുരുഷന്മാരുടെ സംഖ്യ കൂടി എന്നുണ്ടെങ്കിലോ എന്താവും നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ സ്ത്രീകളുടെ സംഖ്യ വളരെ കുറഞ്ഞു പുരുഷന്മാരുടെ കൂടി എന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഒന്നിലധികം പുരുഷന്മാരെ വിവാഹം കഴിക്കേണ്ടി വരും ഏതാണ്ട് അതിൻ്റെ ഒരു സൂചനയാണ് വേദവ്യാസ മഹർഷി ദ്രൗപദി ഒരു പാഞ്ചാലി 5 ഭർത്താക്കന്മാരെ വരിച്ചു എന്ന് പറയുന്നതിൽ സൂചിപ്പിച്ചു തരുന്നത് ഞാനിത് എന്തിനാ പറയുന്നത് ബുദ്ധിയുള്ളവരോട് എനിക്ക് പ്രത്യേകിച്ചും ഒരു സമ്പർക്കം നടത്തണമെന്നുണ്ട് എന്താണ് ആ സമ്പർക്കത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം കൂലങ്കഷമായി വിചിന്തനം ചെയ്ത് എഴുതിയിട്ടുള്ളതും ആലോചിച്ചിട്ടുള്ളതും നിഗമനങ്ങളിലെത്തിയിട്ടുമുള്ള കാര്യങ്ങളാണ് നമ്മുടെ ശാസ്ത്രത്തിൽ ആരും അത് യുക്തിസഹമല്ല എന്ന് ഒരിക്കലും പറയരുത് യുക്തിയുക്തം പ്രഗൃഹീയാത് ബാലാദപി വിചക്ഷണ അന്യത് തൃണവത് ത്യാജ്യം അപ്യുക്തം ബ്രഹ്മയോനിന എന്നാണ് നമുക്ക് ആപ്തവാക്യം യുക്തിസഹമായ ഒരു കുട്ടി പറഞ്ഞാൽ പോലും അത് സ്വീകരിക്കണം നേരെ മറിച്ച് അതിന് വിരോധമായി ബ്രഹ്മദേവൻ പറഞ്ഞാൽ പോലും ഉണക്കപ്പുല്ലുപോലെ തട്ടിക്കളയണമെന്ന് അപ്പോൾ യുക്തിസഹമല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ശാസ്ത്രങ്ങൾ ഒരിക്കലും നിരത്തിയിട്ടില്ല നിരത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കും വേണ്ട ഇതാണ് എനിക്ക് പ്രത്യേകിച്ചും പറയാനുള്ളത് ഉത്താനപാദന് 2 ഭാര്യമാരാണെന്ന് പറഞ്ഞു അതിൽ 2 കുട്ടികളുണ്ട് ഓരോ ഭാര്യയിലും ഓരോ കുട്ടി ഉത്തമൻ സുരുചിയുടെ മകനാണ് സുനീതിയുടെ മകനാണ് ധ്രുവൻ പക്ഷേ അച്ഛൻ എന്തോ കാരണത്താൽ ഇളയമ്മയുടെ അടുത്താണ് സ്നേഹം കൂടുതൽ ഒരു ദിവസം അച്ഛൻ്റെ മടിയിലിരിക്കുന്നു ഉത്തമൻ സാധാരണ മറ്റേ കുട്ടി എന്ത് ചെയ്യും എനിക്ക് മടിയിൽ ചെന്നിരിക്കണം ചെല്ലി ചെന്ന് അങ്ങോട്ട് പോവും അങ്ങോട്ട് പോയപ്പോൾ മടിയിലിരിക്കാൻ പറ്റിയില്ല ചെറിയമ്മ അവിടെ അടുത്തുണ്ട് ഇളയമ്മ ആ ഇളയമ്മ പറഞ്ഞു
നിനക്ക് ഈ മടിയിലിരിക്കാൻ പറ്റില്ല, അത് എൻ്റെ മകന് വേണ്ടിയിട്ടുള്ളതാ. നിനക്ക് ആ മടിയിലിരിക്കണം എന്നുണ്ടെങ്കിൽ നീ നിൻ്റെ ശരീരം വിട്ട് രണ്ടാമത് എൻ്റെ ഗർഭത്തിൽ നുഴഞ്ഞ് അതിൽ നിന്ന് പുറത്തു വന്നാൽ എൻ്റെ മകനായിട്ട് ജനിച്ചാൽ നിൻ്റെ അച്ഛൻ്റെ മടിയിലിരിക്കാം. ഇത് പറയണത് ആരാ? അച്ഛനല്ല, ഇളയമ്മയാണ് പറയണത്. ഇളയമ്മയുടെ ഈ വാക്ക് കേട്ടിട്ട് ഉത്താനപാദ മഹാരാജാവ് ഒരക്ഷരം പോലും മിണ്ടിയില്ല. രാജാക്കന്മാർ എന്ന് പറഞ്ഞാൽ ആരാ? നല്ല പ്രബലമായ മനസ്സ് വേണം. ഗുണദോഷങ്ങൾ വേണ്ടതുപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാനും അഭിപ്രായം പറയാനും അത് മറ്റുള്ളവരിൽ വേണ്ടി വന്നാൽ വിനിയോഗിക്കാനും സാധിക്കണം. ഇതൊന്നും ചെയ്യാതെ ഒരടിമയെപ്പോലെ മിണ്ടാതെ വായടച്ചിരുന്നു. പോരെ, ഇതിലധികം വിഷമമോ അപമാനമോ സങ്കടമോ ഉണ്ടാവാനുണ്ടോ? ധ്രുവൻ കരഞ്ഞുരുണ്ട് കരഞ്ഞ് ഓടിച്ചെന്നു അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മയോട് ചോദിച്ചപ്പോൾ സുനിധി പറയാണ്, എന്താ മോനെ നടന്ന സംഭവം? പറഞ്ഞു, അച്ഛൻ്റെ മടിയിലിരിക്കാൻ പറ്റിയില്ല, ഇളയമ്മതായി, ഇങ്ങനെയൊക്കെ പറഞ്ഞു. സുനിധി എന്താ പറഞ്ഞതെന്നറിയോ നിങ്ങൾക്ക്? എൻ്റെ പൊന്നു മോനെ, നിനക്ക് വന്നതിൽ എനിക്ക് പരിതാപമുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് മാത്രമല്ല ഇവിടെ സ്ഥാനക്കേട്, എനിക്കുമുണ്ട്. അതുകൊണ്ട് ഈ രാജധാനിയിൽ നിനക്ക് നീതി കിട്ടും എന്ന് നീ വിചാരിക്കരുത്, ഒരിക്കലും കിട്ടില്ല. ഞാനും നിന്നെപ്പോലെ അപമാനിതനാണ്. എനിക്ക് വേണ്ടത്ര റെക്കഗ്നിഷൻ, എനിക്ക് വേണ്ടത്ര ബഹുമാനമോ ആദരവോ സ്ഥാനമോ ഇവിടെയില്ല. അച്ഛൻ്റെ ദൗർബല്യത്തിൽ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, നിനക്ക് നീതി വേണമെങ്കിൽ ലോകത്തിൻ്റെ മുഴുവനും അധിപനായിട്ടുള്ള നിൻ്റെ അച്ഛൻ ചെറിയൊരു ഭൂപ്രദേശത്തിൻ്റെ രാജാവാണ്, എന്നാൽ ഈ വിശ്വത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്ന ഒരു മഹാപ്രഭുവുണ്ട്, മഹാവിഷ്ണു ശ്രീഹരി. അദ്ദേഹത്തിന് നീ പോയി ഭജിച്ചോ. അദ്ദേഹത്തിൻ്റെ മടിയിൽ ആർക്ക് വേണമെങ്കിൽ കയറിയിരിക്കാം, അദ്ദേഹം നിന്നെ തിരസ്കരിക്കില്ല. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പോകുന്നു. എനിക്ക് ഇത് കേൾക്കുന്നവരും കാണുന്നവരും ആരെല്ലാം ഉണ്ടോ അവരോടെല്ലാവരോടും ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങൾക്കൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവും കുട്ടികൾ. മാതാപിതാക്കന്മാരാകാൻ പോകുന്നവരാണ് നിങ്ങളെല്ലാവരും, അല്ലെങ്കിൽ ആയവരാണ്. ഇതുവരെ നടന്ന കാര്യം ശരിയാ. സങ്കടത്തോടുകൂടി മകൻ അടുത്തു വന്നപ്പോൾ സമാധാനിപ്പിച്ചു എന്നുള്ളത് ശരിയാ. അതുവരെ നിങ്ങളൊക്കെ സുനീതികളാണ്. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് ഈ അമ്മ മകനോട് പറഞ്ഞതെന്താ? ഈ രാജധാനിയിൽ നിനക്ക് നീതി കിട്ടില്ല, നീതി വേണമെങ്കിൽ ഒരിക്കലും നിഷേധിക്കാത്തതായ ഒരു മടിയുണ്ട്, ജഗത് പ്രഭുവിൻ്റെ മടിയാണത്, നീ ആ മടി കിട്ടാൻ വേണ്ടി ചെല്ലൂ, തപസ് ചെയ്യൂ എന്ന് പറഞ്ഞ് മധുവനത്തിലേക്ക് പറഞ്ഞയച്ചില്ലേ ആ അമ്മ? അവിടെയാണ് നിങ്ങളും സുനീതിയും തമ്മിലുള്ള വ്യത്യാസം. വേദവ്യാസ മഹർഷി ധ്രുവകഥനത്തിലൂടെ നിങ്ങളോട് ഓരോരുത്തരോടും പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ സുനീതിയാകണം ആണോ എന്നുള്ള ചോദ്യമാണ്. എങ്ങടാ പറഞ്ഞയച്ചത്? കാട്ടിലേക്ക്, മധുവനത്തിലേക്കാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ സ്കൂൾ ബസ്സിലാണ് കൊണ്ടുപോണത് എന്നുണ്ടെങ്കിലും വരാൻ ഒരു 10 മിനിറ്റ് നേരം വയ്യാൽ അമ്മമാരുടെ മനസ്സിൽ തീയായി. ഭാഗവതത്തിൻ്റെ ഭാഷ അതല്ല. സരക്ഷിത രക്ഷതിയോ ഹി ഗർഭേ എന്നാണ്. ഗർഭത്തിൽ ആര് രക്ഷിക്കുന്നുവോ ആ ശക്തിയും മഹാപ്രഭാവവുമാണ് പുറത്തു വന്നാലും രക്ഷിക്കാനുള്ളത്. നിങ്ങളിത് എല്ലാവരും നല്ല പോലെ മനസ്സിലാക്കണം. അച്ഛനമ്മമാർ ജീവിക്കുന്നത് ഭൂമിയിലാണ്, മക്കളെ പ്രസവിക്കുന്നതും ആ ഭൂമിയിലാണ്. ഈ ഭൂമിയെ താങ്ങി നിൽക്കുന്ന ഒരു മഹത് ശക്തിയുണ്ട്, ഒരു മഹത് ശക്തി, ഒരു മഹത് പ്രഭാവം. ആ പ്രഭാവം എല്ലാവർക്കും തുല്യമാണ്, ഈക്വിഡിസ്റ്റൻ്റാണ്. അതിൻ്റെ ഒരു പ്രകടനമാണ് നമ്മുടെ ശരീരത്തിലുള്ള ജീവൻ നമ്മുടെ ശരീരത്തെ ഉജ്ജീവിപ്പിച്ച് നിർത്തുന്നത്. ആ മഹാപ്രഭുവിനെ സന്തോഷിപ്പിക്കാൻ നീ കാട്ടിലേക്ക് പോ എന്ന് പറഞ്ഞ് ഒരു വിധത്തിലുള്ള ആവലാതിയോ വിഷമമോ ഭയമോ ആശങ്കയോ ഇല്ലാതെ ആ അമ്മ പറഞ്ഞയച്ചില്ലേ? ഇതാണ് ഭക്തിയുടെ പാഠം, സന്ദേശം. നിങ്ങളെല്ലാവരും ഭക്തന്മാരാ, ഈശ്വരനെ വിശ്വസിക്കുന്നവരാണ്. ഇടയ്ക്കൊക്കെ ഈശ്വര ഗാനങ്ങൾ കേട്ട് കണ്ണിൽ നിന്ന് വെള്ളവും വരും, തൊണ്ടയിടറി എന്ന് വരാം. എന്നാൽ ആ ഈശ്വരനിൽ അഭയം കൊള്ളുക, ആശ്രയം കൊള്ളുക, ആ ഈശ്വരനെ മനസ്സിൽ നിർത്തുക. എൻ്റെ കുട്ടി ആ കുട്ടിയുടെ മനസ്സിനുള്ള ദുഃഖം പരിഹരിക്കാൻ വേണ്ടി കാട്ടിൽ ചെന്ന് തപസ് ചെയ്യട്ടെ. വീട്ടിലിരുന്ന് നോക്കുന്ന ഈശ്വരനേക്കാൾ എത്രയോ ശ്രദ്ധയോടും താല്പര്യത്തോടും കൂടി എല്ലാം വിട്ട് കാട്ടിൽ ചെന്നാൽ ആ ഈശ്വരൻ നോക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ മകനെ പറഞ്ഞയച്ചില്ലേ? ആ പറഞ്ഞയക്കാനുള്ളൊരു മനസ്ഥിതി നിങ്ങൾക്കുണ്ടാവണം. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായി നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് വരില്ല. എന്നാലും ജനിച്ച കുട്ടികളെയോ ഉറ്റവരെയോ ഉടയവരെയോ കുറച്ച് പറഞ്ഞ് നിങ്ങൾ വേവലാതിപ്പെടരുത്. എപ്പോഴും ഈശ്വരനിൽ വേണം അഭയം കൊള്ളാൻ.
ഇത് ഭക്തിയുടെ ഒരു ആവശ്യമാണ്, ഭക്തിയുടെ ഒരു സന്ദേശമാണ്, ഭക്തന്മാർക്കുള്ള ഒരു മൂല്യവും അനുസരിക്കാനുള്ള ഒരു പാഠവുമാണ് ശ്രീമദ് ഭാഗവതം ധ്രുവനിലൂടെ സുനീതിയിലൂടെ ഓതിത്തരുന്നത്. ഇതാണ് ഓരോ കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന് നിരത്തി ആ കഥാപാത്രങ്ങളിലൂടെ സംസാരിക്കുന്നതും എഴുതുന്നതും പറയുന്നതും ഒരേ ഭാഗവത കർത്താവാണ് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ധ്രുവൻ പോയി, വീറോടും വാശിയോടും കൂടി നടന്നു പോകുമ്പോൾ നാരദ മഹർഷി അവിടെ തടുത്തു നിർത്തി. മോനെ, നീ ഇത്ര വാശി വെച്ച് എന്താ ഇത്ര ഊറ്റത്തിൽ നടക്കുന്നത്? വേഗത്തിൽ എന്താ നിൻ്റെ മനസ്സിൽ പരിഭ്രമം? ഞാൻ മഹാവിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താൻ പോവുകയാണ് തപസ് ചെയ്ത്. ആരാ നിന്നോടിത് പറഞ്ഞത്? അമ്മ. അമ്മ പറഞ്ഞോ? അമ്മ തന്നെയാണ് പറഞ്ഞത്, അമ്മ തന്നെയാണ് എന്നെ ഉപദേശിച്ചത്. അയ്യോ, നിനക്ക് വലിയ തെറ്റുപറ്റി, അമ്മയ്ക്കും തെറ്റുപറ്റി. എന്താ കാരണം? എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട് മഹാവിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താൻ. അദ്ദേഹം ദുരാരാധ്യനാണ്, എളുപ്പത്തിൽ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്. പലരും പരിശ്രമിച്ച് പരാജയപ്പെട്ടു. അതുകൊണ്ട് മോനെ, നീ അതിന് പരിശ്രമിക്കരുത്, ഇതൊരു വൃഥാ പ്രയത്നമാണ്, ഇത് സഫലമാകാൻ പോകുന്നില്ല. ധ്രുവൻ എന്താ മറുപടി പറഞ്ഞതെന്നറിയോ? മഹർഷേ, അങ്ങ് മഹർഷിയാകാം, എനിക്ക് അങ്ങോട് ആദരവുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനൊരു ക്ഷത്രിയ കുമാരനാണ്, ക്ഷത്രിയ പുത്രനാണ്, ക്ഷാത്രവീര്യം എൻ്റെ ഉള്ളിലുണ്ട്. എല്ലാവരും പരിശ്രമിച്ചു, തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല, ദുരാരാധ്യനാണ് മഹാവിഷ്ണു അങ്ങ് പറയുന്നുണ്ടല്ലോ. അതേ കാരണത്താൽ ആ മഹാവിഷ്ണുവിനെ ഈ കൊച്ചുബാലൻ തൃപ്തിപ്പെടുത്തും എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ബാക്കി പലരും തോറ്റതുകൊണ്ട് ഞാൻ തോൽക്കണം എന്ന് എവിടെയാണ് എഴുതിയിരിക്കുന്നത്? അതുകൊണ്ട് എന്നെ ജയിപ്പിക്കാനും എൻ്റെ ഉദ്ദേശം സഫലമാകാനും അങ്ങക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാത്രം എന്നോട് പറയൂ, അല്ലെങ്കിൽ വന്ന വഴിയെ പൊക്കോളൂ എന്ന് പറഞ്ഞു ധ്രുവൻ. മഹർഷിക്ക് വലിയ സന്തോഷമായി. ഒരു നിലയ്ക്ക് നാരദ മഹർഷി ധ്രുവനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞത്. എല്ലാവരുടെ മനസ്സിലും ഉള്ള ആ ഒരു ബലമുണ്ടല്ലോ, ആ ബലത്തിനെ വർദ്ധിപ്പിച്ച് ശക്തി കൂട്ടിക്കൊണ്ടുവരികയാണ് വേണ്ടത്. ദുർബല മനസ്സിനെ കൂടുതൽ ദുർബലമാക്കുകയല്ല, പ്രതീക്ഷയുള്ള മനസ്സിനെ കൂടുതൽ പ്രതീക്ഷവാനാക്കി അതിനെ ശക്തിപ്പെടുത്തുകയാണ് ആവശ്യം. അങ്ങനെയാണോ? ബലേ ഭേഷ്, നന്നായി എന്ന് പറഞ്ഞ് മകനെ വിളിച്ച് ചെവിയിൽ ഒരു മഹാവിഷ്ണു മന്ത്രം, വാസുദേവ മന്ത്രം ഉപദേശിച്ചു. ഈ മന്ത്രം ജപിച്ചോളൂ, നിൻ്റെ ഉദ്ദേശം സഫലമാകുന്നു. അങ്ങനെ നേരെ ചെന്നു, മധുവനത്തിലേക്ക് ചെന്ന് അവിടെ തപസ് തുടങ്ങി. ധ്രുവൻ്റെ തപസ്സിനെപ്പറ്റി ഭാഗവതം വിവരിക്കുന്നത് നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും വായിച്ചു നോക്കേണ്ടതാണ്. പലർക്കും തോന്നും ഇത് സാങ്കല്പികമാണ്, ഭാവനാത്മകമാണെന്ന്. എന്നാൽ ഈ സ്വാമിജിക്ക് തോന്നുന്നത് അങ്ങനെയല്ല. എനിക്ക് എന്താ തോന്നുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന മനസ്സുണ്ടല്ലോ, ആ മനസ്സിൻ്റെ ശക്തി അപരിമിതമാണ്. 5-6 വയസ്സ് പ്രായമുള്ള ഒരു ബാലൻ ഒറ്റയ്ക്ക് മധുവനത്തിലെത്തിയിരിക്കുന്നു, അമ്മയുടെയും മഹർഷിയുടെയും വാക്കുകേട്ട് അവിടെ ഇരുന്ന ഇരിപ്പിലിരുന്ന് തപസ് ചെയ്യാൻ തീരുമാനിച്ചു. ആ തപസ് എങ്ങനത്തേതാ? ആദ്യം കുറേ ദിവസം, 3 ദിവസം കൂടുമ്പോൾ വനത്തിൽ കിട്ടുന്ന സാമാന്യമായിരിക്കുന്ന ഫലങ്ങളുണ്ട്, കപിത്ഥം ബദരം എന്നൊക്കെ പറയുന്ന ഫലങ്ങൾ കഴിക്കുക, അത് 3 ദിവസം കൂടുമ്പോഴേ കഴിക്കുള്ളൂ. അങ്ങനെ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ 6-10 ദിവസമാക്കി ഫലങ്ങൾക്ക് പകരം പുല്ലായി ഇലകളായി കഴിക്കാൻ തുടങ്ങി. അതും വേണ്ടാന്ന് വെച്ചു. വെള്ളം 8-10 ദിവസം കൂടുമ്പോഴേ കുടിക്കുള്ളൂ. അങ്ങനെ തപസ്സിന് ശക്തി കൂട്ടി കൊണ്ടുവന്ന് ഒറ്റക്കാലിൽ നിന്ന് വായു മാത്രം ഭുജിച്ചുകൊണ്ട് തപസ്സങ്ങോട്ട് വർദ്ധിപ്പിച്ചു അത്രേ. ഇതാരുടെ കാര്യമാണ് പറയണത്? 5 വയസ്സായ ഒരു കുട്ടിയുടെ മനസ്സിൽ ഇത് സാധിച്ചു എന്ന് പറയുമ്പോൾ 50-60 വയസ്സായവർക്ക് എത്രമാത്രം സാധിക്കേണ്ട എന്നൊരു ചോദ്യമാണ് വർണ്ണശബളമായി വേദവ്യാസ മഹർഷി നമ്മളോട് എല്ലാവരോടും ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ധ്രുവനിലൂടെയാവാം, പ്രഹ്ലാദനിലൂടെയാവാം, മുനികുമാരനിലൂടെയാവാം, ശമീക മഹർഷിയിലൂടെയാവാം, പരീക്ഷിത്ത് മഹാരാജാവിലൂടെയാവാം. എന്നാൽ ഈ വാക്കുകളൊക്കെ ചെന്ന് തറക്കേണ്ടത് മനുഷ്യൻ്റെ മനസ്സിലാണ്, മനുഷ്യൻ്റെ ബുദ്ധിയിലാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിലാണ്. നമ്മുടെ ഹൃദയത്തിനോടുള്ള വാക്കുകളാണ് ശാസ്ത്രങ്ങളിലുള്ളത് എല്ലാം തന്നെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരെവിടെയൊക്കെ ചെന്നു, ആരെയൊക്കെ കണ്ടു, എന്തൊക്കെ പിടിച്ചുകൊണ്ടുവന്നു എന്നുള്ളത് രണ്ടാന്തരമാണ്. ഒന്നാന്തരം എന്താ? ഇതൊക്കെ കൊണ്ട് പറയുന്നത് എന്താ? 5 വയസ്സായ കുട്ടിക്ക് പോലും ഇങ്ങനെ അതിതീവ്രമായൊരു തപസ് ചെയ്യാനുള്ള ശക്തി ഉണ്ടായി എന്നുണ്ടെങ്കിൽ പ്രായമൂപ്പെത്തിയവരുടെ നമ്മുടെ മനസ്സിൻ്റെ അന്തർഗതമായിരിക്കുന്ന ശക്തി എത്ര ഗംഭീരമാകണം, എത്ര മഹത്താകണം, എത്ര കെങ്കേമമാകണം എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു മനസ്സിൻ്റെ ഉടമസ്ഥന്മാരാണ് നിങ്ങളെല്ലാവരും. ഈ മനസ്സ് ശരീരത്തിനേക്കാൾ അടുത്താണ് ഇരിക്കുന്നത്, ഏറ്റവും അടുത്താണ് നമുക്ക്.
ആ മനസ്സ് ഒരാൾക്കും ആക്സസ് ചെയ്യാൻ, തൊടാനോ കണ്ടുപിടിക്കാനോ സാധിക്കില്ല. ഒറ്റ ആൾക്ക് സാധിക്കില്ല. ദ്രൗപദിയുടെ വസ്ത്രം ദുശാസനൻ പിടിച്ചു വലിച്ചു. ദ്രൗപദി എന്താ പറഞ്ഞത്? ദുശാസന, എൻ്റെ സാരി പിടിച്ച് വലിക്കാൻ തനിക്ക് സാധിക്കും, പക്ഷേ എൻ്റെ മനസ്സിനെ തൊടാനോ ആക്രമിക്കാനോ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഹരേ ഹരേ എന്ന് പറഞ്ഞ് അവിടെ ദൃശ്യമായിരിക്കുന്ന ശക്തികൾ മുഴുവനും പരാജയപ്പെട്ട് പിന്മാറി. ആ സമയത്ത് ദ്രൗപദി കീഴടങ്ങാതെ അതിതീവ്രമായ വിശ്വാസത്തോടുകൂടി ഹരേ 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 എന്ന് മുറവിളി കൂട്ടിയിരുന്നപ്പോൾ സാരിക്ക് നീളം ഇങ്ങനെ കൂടിക്കൂടി വന്ന് ദുശ്ശാസനെ അഴിക്കാൻ പറ്റാതെ കയ്യ് കഴച്ച് ഏഭ്യനും ഇളിഭ്യനുമായി പിന്മാറി ആ സദസ്സിലിരുന്നു അത്രേ. ഇതാണ് നമുക്ക് ഈശ്വര വിശ്വാസം കൊണ്ട് കിട്ടാനുള്ള ശക്തി. അത് ദൃശ്യമല്ല, അദൃശ്യമാണ് എന്നെല്ലാവരും മനസ്സിലാക്കണം. എന്നാൽ ഈശ്വരൻ മാത്രമാണോ അദൃശ്യം? അല്ല, നമ്മുടെ മനസ്സ് അദൃശ്യമാണ്, നമ്മുടെ ബുദ്ധി അദൃശ്യമാണ്, നമ്മുടെ ഞാൻ എന്ന് പറയുന്നത് അദൃശ്യമാണ് എന്ന് പറഞ്ഞിട്ട് മനസ്സും ബുദ്ധിയും ഞാനും ഇല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. അപ്പോൾ എല്ലാവരും ഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ് ധ്രുവ തപസ്സിലൂടെ. അവസാനം ഇത്രയും ആയപ്പോൾ ആർക്കും ഇരിക്കപ്പുറതിയില്ലാതെ ആയി അത്രേ. ദേവന്മാരെല്ലാവരും കൂടി മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെയൊരു തപസ്സ് കീഴ്ക്കടെ ആരും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, അങ്ങ് ഇതിന് വേഗം അറുതി വരുത്തണമല്ലോ എന്ന് പറയുണ്ടായി. ധ്രുവബാലൻ്റെ തപസ്സിൻ്റെ തീവ്രതയെക്കുറിച്ചുള്ള വൃത്താന്തം മഹാവിഷ്ണുവിന് കിട്ടിയ ഉടനെ അദ്ദേഹത്തിന് അതിന് മുമ്പേ അറിയാമായിരുന്നു. ഉടനെ പറഞ്ഞു, നിങ്ങൾ പൊക്കോളൂ, ഞാൻ ഉടൻ അതിന് പരിഹാരവും സമാധാനവും ഉണ്ടാക്കാം എന്ന് പറഞ്ഞയച്ചു. മഹാവിഷ്ണു അവിടെ എത്തിച്ചേർന്നു. ആ എത്തിച്ചേരുന്ന സമയത്ത് ധ്രുവൻ്റെ സ്ഥിതി എന്താ? ചതുർഭുജധാരിയായിരിക്കുന്ന മഹാവിഷ്ണുവിനെക്കുറിച്ച് കണ്ണടച്ച് ധ്യാനിച്ച് ആ മഹാവിഷ്ണുവിൻ്റെ തേജപുഞ്ജമായിരിക്കുന്ന ശരീരം മുഴുവനും ധ്രുവൻ്റെ മനസ്സിൽ പ്രകാശിച്ചിങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുക. ആ തിളക്കം ഈ വിശ്വവ്യാപകമായി വർദ്ധിച്ചു. ഞാനും അതിൽ പെടുന്നതാണ്. എൻ്റെ ഉള്ളും ഈ വിശ്വാത്മാവും ഈ തേജപുഞ്ജവും ചതുർഭുജധാരിയും എല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞ് കണ്ണടച്ചിങ്ങനെ ധ്യാനിച്ച് ആ പ്രകാശത്തോടുകൂടി ഒന്നായിത്തീർന്നിരിക്കുന്ന സമയം, ആ സമയത്താണ് മഹാവിഷ്ണു അടുത്തു വന്ന് നിന്നത്. ആ അടുത്തു വന്ന് നിന്നതോടുകൂടി ധ്രുവൻ്റെ മനസ്സിലുള്ള പ്രകാശം ഠപ്പ് എന്ന് പോയി അന്ധകാരമായി. ആ അന്ധകാരം പ്രകാശത്തിൽ നിന്ന് ഇരുട്ട് പെട്ടെന്ന് വന്നപ്പോൾ അപ്പോഴാണ് കണ്ണു തുറന്നത്. കണ്ണു തുറന്നപ്പോൾ എന്തായിരുന്നുവോ മനസ്സിൽ, ആ ആളിതാ മുൻപിൽ വന്ന് നിൽക്കണു. ഇതിലധികം ഒരത്ഭുതം, മനുഷ്യനെ ഞെട്ടിക്കുന്ന ഒരത്ഭുതം നിങ്ങൾക്ക് വിഭാവനം ചെയ്യാൻ പറ്റുമോ? ഉടനെ ധ്രുവൻ നമസ്കരിച്ചു. നമസ്കരിച്ച് എണീറ്റ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എല്ലാവരും സ്തുതിക്കുകയാണ് ചെയ്യുക. 5 വയസ്സായ കുട്ടിക്കുണ്ടോ സ്തുതി വരണു? പാവം, വായിൽ നിന്ന് ഒരു വാക്കും വരണില്ല, പരിഭ്രമമുണ്ട്, എന്താ പറയണ്ടേന്ന് അറിയില്ല. അങ്ങനെ ആവലാതി പരിഭ്രമിച്ച് നിൽക്കുന്നത് മഹാവിഷ്ണു മനസ്സിലാക്കിയപ്പോൾ എന്തു ചെയ്തു? തൻ്റെ കയ്യിലുള്ള ശംഖ്, ആ ശംഖ്, ഈ ശംഖിനുള്ള ഒരു വിശേഷം എന്താ? ആര് ശംഖൂതിയാലും ആ ശംഖിൻ്റെ ശബ്ദമാണ് പുറത്തു വരിക, നമ്മുടെ ശബ്ദം പുറത്തു വരില്ല. അങ്ങനെ എല്ലാറ്റിനെയും വളരെ വളരെ ഹൃദ്യമാക്കി തീർക്കുന്നത്, പരുക്കൻ ശബ്ദമുള്ളവരാവാം, അവർ ശംഖെടുത്ത് ഊതിയാൽ ആ ശംഖിൻ്റെ മധുരമായിരിക്കുന്ന ധ്വനിയാണ് അതിലൂടെ വരിക. ശംഖ് അതിൻ്റെ ശബ്ദം എടുക്കണില്ല, കാറ്റ് മാത്രമേ എടുക്കണുള്ളൂ ഒരു നിലയ്ക്ക് എന്ന് പറയാം. അതുപോലെ എല്ലാവരുടെ നാവിനെയും വാക്കിനെയും സുഭഗം, സുന്ദരം, ഹൃദ്യം, അഭികാമ്യമാക്കി തീർക്കുന്നതായ ഒരു ഫലമാണ് ഈ ശംഖ് ധ്രുവൻ്റെ 2 കവിളിലും തലോടിയത്രേ. അങ്ങനെ തലേടിയതുകൂടി ധ്രുവൻ വാചാലനായി. ധ്രുവൻ്റെ സ്തുതി കുറേ ശ്ലോകങ്ങളുണ്ട്. ഈ ശ്ലോകം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ശോകം നീക്കുന്നതിനാണ് ശ്ലോകം എന്ന് പറയുക. ശ്ലോകമെന്ന് പറഞ്ഞാൽ പദ്യം. അത് നല്ല പദ്യങ്ങളാണെങ്കിൽ 4 വരി ഉണ്ടാവും. ആ 4 വരിയും ഏകദേശം ഒരുപോലെ സമാക്ഷരങ്ങളായിരിക്കണം എന്നുണ്ട്. അത് പല വൃത്തങ്ങളിലുള്ള ശ്ലോകങ്ങളുണ്ട്. ശാർദൂല വിക്രീഡിതം എന്ന് പറയുന്ന വൃത്തമുണ്ടല്ലോ, ആശയ ഗാംഭീര്യമുള്ളതാണ്, മനുഷ്യൻ്റെ മനസ്സിനെ വളരെ ഹൃദ്യമാക്കി ആനന്ദിപ്പിക്കുന്നതാണ് ശ്രദ്ധര എന്ന് പറയുന്നത്. ഇന്ദ്രവജ്ര, ഉപേന്ദ്രവജ്ര എന്ന് തുടങ്ങി പല വൃത്തങ്ങളുമുണ്ട്. അനുഷ്ടുപ് എന്ന് പറയുന്നതാണ് വളരെ കോമൺ ആയിട്ടുള്ളത്. ആ അനുഷ്ടുപ് വൃത്തങ്ങളിലാണ് മിക്കവാറും ശ്ലോകങ്ങളെല്ലാം തന്നെ എഴുതുക, ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമെല്ലാം. അത് വിട്ട് അക്ഷരങ്ങൾ കൂടുതലുള്ള ശ്ലോകങ്ങൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ, ഇല്ലയെന്നല്ല. ആദ്യമായിട്ട് ധ്രുവൻ സ്തുതിക്കുകയാണ്.
ഈ ധ്രുവൻ്റെ സ്തുതിയിലുള്ള ആദ്യത്തെ ശ്ലോകം നമ്മുടെ മുൻപിൽ ധ്രുവൻ സ്തുതിക്കുന്നതായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്നുണ്ടെങ്കിലും വേദവ്യാസ മഹർഷിയാണ് ഇതിൻ്റെ രചയിതാവ്. ശുകനാണ് പറഞ്ഞു കൊടുക്കുന്നത്. പരീക്ഷിത് എന്ന് പറയുന്ന പ്രബലനും പ്രസിദ്ധനുമായ മഹാരാജാവാണ് കേൾക്കുന്നത്. ആ മാതിരിയുള്ള ഫീൽഡിലല്ലെങ്കിലും അതേ മണ്ഡലത്തിലല്ലെങ്കിലും പരീക്ഷിത്തിനേക്കാളും കെങ്കേമന്മാരായിട്ടുള്ളവർ നമ്മുടെ ഈ ശ്രോതൃവൃന്ദത്തിലും പ്രേക്ഷകവൃന്ദത്തിലും ഉണ്ടാവാൻ വിരോധമില്ല. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്ത് സത്യമാണോ വേദവ്യാസ മഹർഷി ശ്രീമദ് ഭാഗവതത്തിൻ്റെ ഒന്നും രണ്ടും ശ്ലോകങ്ങളിൽ പറഞ്ഞത് അതുതന്നെയാണ് ഇവിടെ വിവരിക്കുന്നത് മറ്റൊരു രൂപത്തിൽ. കേൾക്കൂ ഈ പറയുന്ന ശ്ലോകം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ആദ്യത്തെ ശ്ലോക ഈ ഒരൊറ്റ ശ്ലോകം മതി നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗവതം സാക്ഷാത്കരിക്കാൻ, ഭക്തി സഫലമാകാൻ, ഭഗവാനെ ഹൃദയത്തിൽ പിടിച്ച് അവരോധിക്കാൻ, അദ്ദേഹവുമായി ഒന്നിച്ചു ചേരാൻ. ആ ഭഗവാനെ വിവരിച്ചിരിക്കുകയാണ്. മഹാവിഷ്ണു മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ പുരുഷായ തുഭ്യം, പുരുഷനായിരിക്കുന്ന അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്ന്. പുരുഷൻ പുരുഷൻ എന്നുള്ള വാക്കിന് എന്താ അർത്ഥം? പുരിശേതേ ഇതി പുരുഷ. ഒരു പട്ടണത്തിൽ അധിവസിക്കുന്നത് പോലെ ശരീരം വാസ്തവത്തിൽ ഒരു പട്ടണമാണ്. ഭഗവത്ഗീത പറയുന്നത് മാതിരി നവദ്വാരേ പുരേ ദേഹി, ഒമ്പത് ദ്വാരം ഒമ്പത് ഗേറ്റുള്ള ഒരു പട്ടണം ഒരു നഗരമാണത്രേ, ഒരു രാജധാനി, വലിയൊരു രാജധാനി നഗരം. ഒമ്പത് ദ്വാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏതൊക്കെയാണെന്നുള്ളത്. രണ്ട് കണ്ണ്, മൂക്കിൽ രണ്ട് തൊള, രണ്ട് ചെവി, വായ, മലദ്വാരം, മൂത്രദ്വാരം, അങ്ങനെയുള്ളതുണ്ടല്ലോ. ഇതൊക്കെയാണ് ഒമ്പത് ദ്വാരങ്ങൾ. അങ്ങനെയുള്ള ഒരു പുരം എന്ന് പറഞ്ഞാൽ പട്ടണം. അതിൽ അധിവസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഞാൻ വിചാരിക്കുന്നു എൻ്റെ ശരീരം ചെറിയൊരു ശരീരമാണ്. പരിശോധിച്ച് നോക്കിയാലോ അതൊരു പട്ടണമാണ്. ഒരു പട്ടണത്തിൽ അധിവസിക്കുന്നത് പോലെയാണ് ഭഗവാൻ ജീവനായി തീർന്ന് ആ ജീവൻ അധിവസിക്കാനുള്ള ഒരു നഗരം അദ്ദേഹം തന്നെ മാതൃഗർഭത്തിൽ രൂപപ്പെടുത്തി നമ്മളെ ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുക. അല്ലാണ്ട് നമ്മൾക്ക് ശരീരമുണ്ടാക്കാതെ നിങ്ങൾ പുറത്തിറങ്ങി ഒരു ശരീരം ഉണ്ടാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഇരിക്കാനുള്ള ശരീരം ഉണ്ടാക്കി തന്നിട്ടാണ് നാം പുറത്തു വരണത് ജനിക്കുമ്പോൾ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയതി. ആരാണോ മഹാവിഷ്ണുവിനോട് പറയുകയാണ് അങ്ങ് എങ്ങനത്തെ ആളാ? അന്തഃ പ്രവിശ്യ എൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയതി. എൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് ഉറങ്ങി ഒളിഞ്ഞ് എവിടെയോ മറഞ്ഞു കിടക്കുന്ന വാക്കുകളെ ഉജ്ജീവിപ്പിച്ച് അക്ഷരങ്ങളും പദങ്ങളും വാക്യങ്ങളും ശ്ലോകങ്ങളുമായി പുറത്തു കൊണ്ടുവരുന്നുണ്ടല്ലോ. ആ പുറത്തു കൊണ്ടുവരുന്ന ശക്തി പുറത്തല്ല, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. എനിക്കറിയില്ല, ഇന്നേ വരെ അറിയില്ല എവിടെയാണ് ആശയങ്ങൾ രൂപീകരിക്കുന്നത്. ഡോക്ടർമാർ പറയുന്നു പുരികത്തിന് മുകളിൽ തലച്ചോറിലാണെന്ന്. എനിക്കറിയോ? അറിയില്ല. ആശയ രൂപീകരണം എവിടെ നടക്കണമെന്നുള്ളത് ഇന്നേ വരെ എനിക്കറിയില്ല. പറഞ്ഞു കേൾക്കുന്നത് തലച്ചോറിലാണെന്നാണ്. അവിടെ രൂപീകൃതമായിരിക്കുന്ന ആശയങ്ങൾ ശബ്ദനാളങ്ങളിലേക്ക് എങ്ങനെ പോണു? ആ ശബ്ദനാളങ്ങളിലൂടെ അവ പുറത്തെ നാവിലൂടെയും ചുണ്ടിലൂടെയും പുറത്തു വരണത് എങ്ങനെയാണ്? അപ്പോൾ ഈ ആശയം എന്ന് പറയണത് നോളേജാണ്, അറിവാണ്. അത് രൂപീകൃതം ആവുന്നു തലച്ചോറിലെന്ന് വെച്ചാൽ തലച്ചോറിൽ നിന്ന് ശബ്ദനാളം തൊണ്ടയും അതിൻ്റെ താഴത്തുമൊക്കെയാണ്. സാധാരണ ഈ ശബ്ദത്തിനെ പറ്റി പറയും, അതിനുമുണ്ട് ഒരു ശാസ്ത്രം. എങ്ങനെയാണ്? നാഭീഹൃത്കണ്ഠ രസന നാസികോഷ്ഠ. നാഭി എന്ന് പറഞ്ഞാൽ പൊക്കിൾ. ആ പൊക്കിൾ പ്രദേശത്തിൽ നിന്നാണ് ശരിയായിട്ടുള്ള സംസാരം പുറപ്പെടേണ്ടത്. അങ്ങനെ നാഭിയിൽ നിന്ന് സംസാരിച്ചാലേ കേൾക്കുന്നവരുടെ മനസ്സിൽ അത് പതിയുള്ളൂ. അല്ലാണ്ട് തൊണ്ടയിൽ നിന്നും ചുണ്ടിൽ നിന്നും സംസാരിച്ചാൽ ആ സംസാരത്തിന് ഒരു ശക്തിയോ സ്വാധീനമോ ഉണ്ടാവില്ല. അപ്പം നാഭിയിൽ നിന്ന് തുടങ്ങി ഹൃദയഭാഗത്തിലേക്ക് വന്ന് അവിടെ പ്രവേശിച്ച് അത് പിന്നെ കണ്ഠത്തിലേക്കെത്തി നാഭി ഹൃദ് കണ്ഠ പിന്നെ നാവിലേക്ക് പോയി മൂക്കും ചുണ്ടും കൂടി തട്ടി പുറത്തു വരണം. അപ്പോഴാണ് ഒരു പൂർണ്ണ ശബ്ദവും അക്ഷരവും വാക്കുമാവുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രക്രിയ, അതിസൂക്ഷ്മമായിരിക്കുന്ന അന്തഃപ്രക്രിയ എങ്ങനെ നടക്കുന്നു, ആര് നടത്തുന്നു? ഞാൻ എപ്പോഴും പറയും, ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങളെ എല്ലാവരെയും പോലെ ഞാനും ഒരു ശ്രോതാവാണ്. ഒരു പക്ഷേ ആദ്യത്തതും അവസാനത്തതുമായ ശ്രോതാവ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പം എൻ്റെ ഉള്ളിൽ നിന്ന് ശബ്ദങ്ങൾ ആര് പുറപ്പെടുവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ സ്വാമിജിക്ക് ഒരു സംശയവുമില്ല. ഈ ലോകത്തിന് മുഴുവനും ചുറ്റിത്തിരിക്കുന്നതായ ആ മഹാപ്രഭാവമുണ്ടല്ലോ, ആ പ്രഭാവം തന്നെയാണ് ഈ സ്വാമിജിയുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ, പാഞ്ചഭൗതികമായ ശരീരത്തിൻ്റെ ഉള്ളിലിരുന്ന് ആശയം രൂപീകരിച്ച് ആ രൂപീകൃതമായ ആശയങ്ങളെ ശബ്ദനാളങ്ങളിലൂടെ പുറത്തു കൊണ്ടുവന്ന് ബാക്കിയുള്ളവർക്ക് കേൾക്കാൻ പറ്റിയ തരത്തിൽ അവതരിപ്പിക്കുന്നത്. അതിന് ഒരു നിലയ്ക്ക് ഒരു ഉത്തരവാദിത്വവും എനിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ സംസാരിക്കുന്നതിന് ഒന്നിനും ഒരു വലിയ ഉടമസ്ഥാവകാശം ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല, അവകാശപ്പെടുന്നില്ല. ഇവിടെ പ്രഹ്ലാദൻ, 5 വയസ്സായ പ്രഹ്ലാദൻ നമ്മളോട് പറയുന്നത് അതാണ്. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം, എൻ്റെ വാക്കുകളുണ്ടല്ലോ ഇത് മുഴുവനും അകത്ത് പ്രസുപ്താം ഉറങ്ങിക്കിടക്കുകയാണ്. ആ ഉറക്കിക്കിടക്കുന്ന വാക്കുകളെ മുഴുവനും സഞ്ജീവയതി, ഉജ്ജീവിപ്പിക്കുക, സ്പന്ദനാത്മകമാക്കി തീർക്കുക, ചേതനാത്മകമാക്കി തീർക്കുക, ഗ്രാഹ്യമാക്കി തീർക്കുക. ഇതാ ഓരോ പദത്തിലുമുള്ള ആശയം ഇന്നതാണ്, ആ പദത്തോടുകൂടി നിർഗളിക്കുന്നതായ വികാരം ഭാവം ഇന്നതാണ് എന്ന് നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടല്ലോ. ആ മനസ്സിലാക്കിത്തരുന്നത് അഖിലശക്തിധരസ്വധാംന, എല്ലാ വിധത്തിലുള്ള ശക്തികളെയും ധരിക്കുന്നതായ അങ്ങ്, ആ അങ്ങ് എൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. സ്വധാംന, തൻ്റെ ധാമം എൻ്റെ ഉള്ളിലാക്കി. സാധാരണ ഒരു പറച്ചിലുണ്ട്, മനുഷ്യജീവൻ എന്ന് പറയുന്നത് ഈശ്വരൻ്റെ അംശമാണെന്ന്. സത്യം അത്, വാസ്തവം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈശ്വരൻ്റെ തന്നെ അംശമായിരിക്കുന്ന ഈ ജീവൻ ശരീരത്തിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നത് കൊണ്ട് ആ ഈശ്വരീയമായിരിക്കുന്ന പ്രഭാവത്തിന് വിധേയമായിട്ടാണ് എൻ്റെ വാക്കുകളൊക്കെ പുറപ്പെടുന്നത്. വാക്കുകൾ മാത്രമാണോ? അല്ല. അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ, ബാക്കിയുള്ള അവയവങ്ങൾ. ശബ്ദമെന്ന് പറയുന്നത് വാചികമായ പ്രവൃത്തിയോ പ്രക്രിയയായുള്ളൂ. നമുക്ക് കൈയുണ്ട്, കൈ അനക്കുന്നുണ്ട്, കാലനക്കുന്നുണ്ട്, ശ്രവണേന്ദ്രിയം കേൾക്കുന്നുണ്ട്, ത്വക്ക് സ്പർശിക്കുന്നുണ്ട്, ഇനി പ്രാണനോ, പ്രാണൻ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രവൃത്തികളുമായി, ശാരീരികമായ പ്രവൃത്തി, വാചികമായ പ്രവൃത്തി, മാനസമായിരിക്കുന്ന പ്രവൃത്തി, എല്ലാം തന്നെയായി. ത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം, അങ്ങനെയുള്ള പുരുഷനെ ഞാനിതാ നമസ്കരിക്കുന്നു, എൻ്റെ പ്രണാമം എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാനെ ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറയൂ. അത് സന്ദർഭം എന്താ? 4-5 മാസം തീവ്രമായ തപസ് ചെയ്ത് മഹാവിഷ്ണു സ്വയം പ്രത്യക്ഷപ്പെട്ട് തൻ്റെ കയ്യിലുള്ള ശംഖ് കൊണ്ട് 2 കവിളും തലോടി 5 വയസ്സായ കുട്ടിയെ ഏറ്റവും വാചാലമായി സംസാരിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു ശക്തി ചൊരിഞ്ഞ് ആ കുട്ടി ഭഗവാനെ സ്തുതിക്കുകയാണ്. അതിലാദ്യം പറയുന്നു, അങ്ങ് പുറത്തുള്ള പ്രഭാവമല്ല, എനിക്കേറ്റവും സമീപസ്ഥമാണ്, ഹൃദിസ്ഥമാണ് അങ്ങയുടെ സാന്നിധ്യം. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരൻ വിദൂരത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഓരോ വാക്ക് പറയുമ്പോഴും, ഓരോ വാക്ക് പറയുമ്പോഴും, ഓരോ ശ്വാസമെടുത്തു വിടുമ്പോഴും, ഓരോ ചിന്ത നിർഗളിക്കുമ്പോഴും, ആലോചന ഓരോന്ന് ഉരുത്തിരിയുമ്പോഴും, എല്ലാ സമയത്തും ഈ ഈശ്വരൻ്റെ ആന്തരമായിരിക്കുന്ന സാന്നിധ്യമാണ് അതിന് കാരണം, അതിന് പ്രേരണ, അതിന് താങ്ങും തണലും സർവസ്വവും എന്ന് മനസ്സിലാക്കാൻ. ഇങ്ങനെയാണ് ഭാഗവതം നമ്മെ സദ്യോ ഹൃദ്യ അവരുദ്ധ്യതേത്ര കൃതിഭിഹി ശുശ്രൂഷുഭിസ്തക്ഷണാത്. ഈ ഭാഗവതം കേട്ടാൽ മാത്രം മതി ഈശ്വരനെ ഉള്ളിൽ പിടിച്ചു നിർത്താം എന്ന് പറയുന്നുണ്ടല്ലോ, അതിനുള്ള രംഗം അവതരിപ്പിക്കുന്നു. ഇനി ഇതിലും മേതെ നമുക്ക് എന്തു വേണം? ഇത് ധ്രുവൻ്റെ ചരിതമാണ്, 4-ാമത്തെ സ്കന്ധം. ഈ ധ്രുവൻ സ്തുതിക്കുന്ന മറ്റു പല ശ്ലോകങ്ങളുമുണ്ട്, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഈ 2 കുട്ടികളെ അവതരിപ്പിക്കണം എന്നെൻ്റെ മനസ്സിലുണ്ട്. ഇനി നാം ഇതിലും വിശേഷപ്പെട്ട 7-ാമത്തെ സ്കന്ധത്തിലേക്ക്, ആ പ്രഹ്ലാദൻ എന്ന് പറയുന്ന കൊച്ചുകുട്ടി എങ്ങനെയാണ് തൻ്റെ അച്ഛനെ നേരിട്ടത്. അച്ഛനും മകനും തമ്മിൽ വലിയ ഒരു ആശയ സംഘട്ടനം നടന്നു. ആ ആശയ സംഘട്ടനം എത്ര കണ്ട് മൂർച്ഛിക്കാം, എത്ര കണ്ട് കടുപ്പമാവാം, എത്ര കണ്ട് കഠിനമാകാം. അതിലൊരു അച്ഛൻ മകനാണ്, തൻ്റെ അരക്കെട്ടിൽ നിന്ന് ജനിച്ചതാണല്ലോ എന്നുള്ള തോന്നൽ പോലും നീക്കി നിർത്തി ആ മകനെ കൊല്ലാൻ പലവിധത്തിലും പരിശ്രമിച്ചു എന്നുള്ളതാണ് ഇനി നമുക്ക് കേൾക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം വന്നാലും ഉത്തമനായിരിക്കുന്ന ഒരു പുത്രൻ, ഉത്തമമായിരിക്കുന്ന ഒരു മനുഷ്യ മനസ്സ് എങ്ങനെ അതിനെ നേരിടണം? അതിന് സാധിക്കുമോ? പ്രപഞ്ചത്തിൽ ആരെങ്കിലും നമുക്ക് ഉറ്റുനോക്കാൻ പറ്റുമോ? എനിക്ക് ജന്മം നൽകിയ പിതാവ് തന്നെ എന്നോട് കയർക്കാൻ തുടങ്ങി, എന്നെ വധിക്കാൻ നോക്കി. എൻ്റെ മരണത്തിലാണ് അച്ഛന് സന്തോഷം എന്ന് വന്നാൽ, എൻ്റെ അച്ഛന് തന്നെ ഞാൻ ജീവിക്കുന്നത് ഇഷ്ടമല്ല,
അച്ഛൻ എന്നെ ശത്രുവായിട്ട് കാണുന്നു. ശരീരത്തിൽ ഒരു മഹാവ്യാധി വന്നാൽ ആ മഹാവ്യാധിയെ എങ്ങനെ കാണുമോ അതേമാതിരിയാണ് കാണുന്നത് എന്ന് വന്നാൽ, കൊച്ചുപുത്രൻ ഒരു കൊച്ചുകുട്ടിക്ക് എന്താണ് ആശ്രയം? ജന്മം തന്ന രക്ഷാകർത്താക്കന്മാർ അച്ഛനമ്മമാരാണ്, നമ്മുടെ രക്ഷാകർത്താക്കന്മാർ. അവർ രക്ഷയ്ക്കല്ല ശിക്ഷയ്ക്കാണ് പുറപ്പെട്ടത് എന്ന് വന്നാൽ ഒരു കൊച്ചുകുട്ടി ആരെ ആശ്രയിക്കും? ഈ പ്രപഞ്ചം ഒരു പൊത്താണോ, ഹോളോ ആണോ, പൊള്ളയാണോ? അതോ ഈ പ്രപഞ്ചത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എല്ലാറ്റിനും ഒരർത്ഥവും ഒരു വ്യാപ്തിയും ഒരു പ്രസക്തിയുമുണ്ടോ? എല്ലാ ജീവജാലങ്ങളിലും വെച്ച് ഏറ്റവും ബുദ്ധിയുള്ളവനാണ് മനുഷ്യൻ. അപ്പം മനുഷ്യബുദ്ധി കൊണ്ട് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് എല്ലാ സന്ദർഭങ്ങളിലും ആശ്രയം കൊണ്ട് സമാധാനവും ശാന്തിയും സംരക്ഷണവും കിട്ടാൻ വല്ല വഴിയുമുണ്ടോ എന്ന് വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയാണ് വേദവ്യാസ മഹർഷി ഏഴാമത്തെ സ്കന്ധത്തിൽ. ആ ഒരു ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പക്ഷേ നിങ്ങൾ ഓർമ്മ വയ്ക്കണം, മുനികുമാരൻ, ധ്രുവൻ രണ്ട് കുട്ടികളെ അർപ്പിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കുട്ടിയാണ് നാം കാണാൻ പോകുന്നത്, പ്രഹ്ലാദൻ. മുനികുമാരൻ അച്ഛനായിട്ട് ഒരു കുഴപ്പമില്ല, അച്ഛൻ നല്ലത് ഉപദേശിച്ചു. ധ്രുവൻ തൻ്റെ അഭിലാഷം നിർവഹിക്കാൻ, ഒരു കുട്ടിയുടെ അഭിലാഷം നിർവഹിക്കാൻ തയ്യാറാകാത്തൊരച്ഛനാണ് ഉത്താനപാദൻ. ഇനി നമ്മൾ പോകുന്നതോ അതും വിട്ടിട്ടുള്ള അക്രമമാണ്, സ്വന്തം അച്ഛൻ പ്രവർത്തിക്കുന്നത്. അതെങ്ങനെ നേരിടുന്നു? ചുരുക്കം പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയുടെ ജീവിതത്തിൽ പ്രതികൂല പരിതസ്ഥിതികൾ ഇങ്ങനെ കൂടി വരുന്നതാണ് കാണുന്നത്. അങ്ങേയറ്റം മൂർദ്ധന്യത്തിലെത്തുകയാണ് ഏഴാമത്തെ സ്കന്ധത്തിൽ. ആ സമയത്തും ആ കൊച്ചുകുട്ടി പ്രഹ്ലാദൻ എങ്ങനെ ചിന്തിച്ചു, എങ്ങനെ പെരുമാറി, എന്തായിരുന്നു ആ കുട്ടിയുടെ വിശേഷത എന്നൊക്കെ ഭംഗിയായി വിവരിക്കുന്നുണ്ട്. അതിൽ ഞാനത് മുഴുവൻ പറയാൻ പോകുന്നില്ല. അതിൽ പ്രസക്തമായി നമുക്ക് ഈ മുക്തിസുധാകരത്തിന് ഭാഗമായിട്ട് അങ്ങോട്ട് യാത്രയാണല്ലോ നമ്മുടെ, ആ യാത്രയ്ക്ക് ഉപോദ്ബലകമായി എന്താണ് ഏഴാം സ്കന്ധത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാനുള്ളത് എന്നുള്ളൊരു ഭാഗം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഏഴാമത്തെ സ്കന്ധത്തിൽ പ്രധാനമായും ശ്രീമദ് ഭാഗവത കർത്താവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കൊച്ചുകുട്ടനായിരിക്കുന്ന പ്രഹ്ലാദനെയാണ്. ഹിരണ്യകശിപുവിൻ്റെ പുത്രനാണ് പ്രഹ്ലാദൻ. അപ്പോൾ ഹിരണ്യകശിപു അതിഭയങ്കരമായ തപസ് ബ്രഹ്മാവിനെക്കുറിച്ച് ചെയ്തു. സാധാരണ നമ്മുടെ ഭാരതത്തിൽ, ഇന്ത്യയിൽ ബ്രഹ്മാവിനുള്ള ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്, ഒന്നോ രണ്ടേ ഉള്ളൂ. അതിനുള്ള കാരണം രസകരമാണ്. ബ്രഹ്മാവിൻ്റെ ദൗത്യം സൃഷ്ടിയാണല്ലോ, നാമൊക്കെ സൃഷ്ടിക്കപ്പെട്ടവരാ, അതുകൊണ്ട് നമുക്ക് ബ്രഹ്മാവുമായി യാതൊരു ബന്ധവുമില്ല. നമ്മുടെ പ്രശ്നം മുഴുവനും ജീവിതം നിലനിർത്താനാണ്. അത് കഴിഞ്ഞ് അവസാനത്തിൽ നമ്മുടെ ശരീരം വീഴും, അതാണ് ഒരു നിലയ്ക്ക് സംഹാരം. അപ്പോൾ സംഹാരം എത്രയും നീട്ടിക്കൊണ്ടുപോകാനും ജീവിതകാലം വളരെ സുഭകമാകാനും വേണ്ടിയിട്ടുള്ള പരിരക്ഷണമോ പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യമോ അതേ നമുക്ക് വേണ്ടൂ. അപ്പോൾ അതിനുവേണ്ടി വിഷ്ണുക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളും ധാരാളമുണ്ട് ഭാരതത്തിലും പുറത്തും. ബ്രഹ്മാവിനൊരു ക്ഷേത്രവും ഇല്ല. എന്തിനാ ഞാനിത് പറഞ്ഞത്? ഹിരണ്യകശിപു ജനിച്ചത് മുതൽക്ക് ലോകത്തിൻ്റെ നിലനിൽപ്പ് ശരിയല്ല. മഹാവിഷ്ണു കാര്യങ്ങൾ നടത്തുന്നതൊന്നും ഭംഗിയല്ല. എന്തുകൊണ്ട് മഹാവിഷ്ണുവിന് ഈ ദൗത്യം കൊടുക്കണം? ലോകത്തിൻ്റെ ക്രമങ്ങളും വ്യവസ്ഥകളും ഒന്ന് മാറ്റിക്കൂടെ? ഇന്നത്തെ കാലത്ത് ജനായത്തത്തിൽ പറയുകയാണെങ്കിൽ, ഒരു രാഷ്ട്രീയ പാർട്ടി കുറേ കാലമായി ഭരിച്ചു, അവരുടെ ഭരണമൊന്നും ശരിയല്ല, നമുക്ക് ആ ഭരണമൊന്ന് പൊളിച്ചെഴുതണമെന്ന് പറഞ്ഞ് പുതിയൊരു പാർട്ടി അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അത് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അതുപോലെയാണ് എന്ന് വിചാരിച്ചോളൂ ഹിരണ്യകശിപുവിൻ്റെ മനസ്സിൽ തോന്നി. എന്നാൽ മഹാവിഷ്ണു വലിയൊരു പ്രഭാവമാണ്, അദ്ദേഹത്തിനെ തട്ടി തകർക്കണം എന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ സാധിക്കില്ല. അപ്പോൾ ഹിരണ്യകശിപു എന്തു ചെയ്തു? അതിനുള്ള ശക്തി സംഭരിക്കാൻ വേണ്ടി ബ്രഹ്മാവിനെക്കുറിച്ച് തപസ് ചെയ്യാം എന്ന് ഉറപ്പിച്ചു. അപ്പോൾ വിഷ്ണുവിനെ തകർക്കണമെങ്കിൽ വിഷ്ണുവല്ലാത്തൊരു ശക്തിയുടെ കൂട്ടുപിടിക്കണമല്ലോ, അനുഗ്രഹം മേടിക്കണമല്ലോ. അതിനാണ് ബ്രഹ്മാവിനെ കടന്നു പിടിച്ചത്. കാട്ടുചെന്ന് തപസ് തുടങ്ങി. ആ തപസ് ശ്രീമദ് ഭാഗവതം വിവരിക്കുന്നുണ്ട്. എങ്ങനത്തതാ? ഊർധ്വബാഹുഹു ഊർധ്വബാഹുഹു നഭോദൃഷ്ടി. ആകാശത്തിലേക്ക് ഇങ്ങനെ നോക്കി കയ്യും പൊക്കിയിട്ടാണ് തപസ് ചെയ്യണത്. നിൽക്കണതോ സാധാരണ പൂർണ്ണ പാദങ്ങളിലല്ല, പാദാങ്കുഷ്ഠാശ്രിതാവനി, തള്ളവിരലിൻ്റെ തുമ്പത്താണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കാലിൻ്റെ തള്ളവിരൽ നിലത്തൂന്നി, കൈ രണ്ടും പൊക്കി, പകൽ സമയത്ത് തിളങ്ങുന്ന സൂര്യനെ നോക്കിക്കൊണ്ട് കണ്ണടയ്ക്കാതെ അതിതീവ്രമായിരിക്കുന്ന ഒരു തപസ്സാണ്. അങ്ങനെ ഒരു തപസ്സ് അന്നേ വരെ ആരും ചെയ്തിട്ടില്ല. ബ്രഹ്മാവിന് വലിയ ഇഷ്ടമായി.
ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ഒരാളാണ് ഈ ബ്രഹ്മാവ്. ഏതോ ഒരു രാക്ഷസനാണെങ്കിൽ രാക്ഷസൻ എന്നെക്കുറിച്ച് ഇങ്ങനെ തപസ് ചെയ്തുല്ലോ എന്ന് വിചാരിച്ച് സന്തോഷമായി. എന്തായാലും തപസ് ചെയ്യുന്ന ഭക്തനെ അനുഗ്രഹിക്കണം എന്ന് വിചാരിച്ച് ഇറങ്ങി എഴുന്നള്ളി വന്നു. നോക്കിയപ്പോഴോ ഹിരണ്യകശിപ്പ് മുഴുവനും മൂടിക്കിടക്കുക അവിടെ പുറ്റിൽ. കയ്യിലുള്ള കമണ്ടലുവിൽ നിന്ന് വെള്ളം തെളിച്ചു. തെളിച്ചതിന് ശേഷം ആ പുറ്റൊക്കെ താഴത്ത് ഉതർന്നു വീണെന്ന് ഹിരണ്യകശിപ്പ് ആ തണവ് തട്ടി ഉണർന്നു. നോക്കിയപ്പോൾ ബ്രഹ്മാവാ നിൽക്കുന്നത്. ബ്രഹ്മാവ് പറഞ്ഞു, നിന്റെ തപസ്സ അതിതീവ്രമാണ്, ഞാൻ വളരെ സന്തുഷ്ടനാ, എന്തുവരം വേണമെങ്കിൽ ചോദിച്ചോളൂ എന്നായി. ഹിരണ്യകശിപ്പ് ഉണ്ടല്ലോ വലിയൊരു പട്ടിക, വരങ്ങളുടെ ഒരു പട്ടിക. സാധാരണ ഭഗവാനോട് ഒരു വരമൊക്കെയാ ചോദിക്കുക, ഹിരണ്യകശിപ്പു ഒരു കൂട്ടം വരം. മാലപ്പടക്കം എങ്ങനെയാ അതുപോലെയാ, ഒരു കൂട്ടം വരം ചോദിച്ചു. ആ ചോദിച്ചത് മുഴുവനും ഒരെണ്ണെങ്കിലും ഒഴിവ് നിർത്താതെ ബ്രഹ്മാവ് അത് മുഴുവനും അനുവദിച്ചു. വരങ്ങൾ ചോദിച്ചാൽ ഏതൊക്കെയാണ് ഈ വരങ്ങൾ, ഇത് കൊടുത്താൽ നല്ലത് വരുമോ ചീത്ത വരുമോ, അവനവന് തന്നെ അപകടമാവുമോ, ലോകത്തിൻ്റെ ഭദ്രതയ്ക്ക് വല്ല ഇടച്ചലാവോ ഇത്, ഇതൊന്നും ആലോചിക്കാതെ ചോദിച്ചതൊക്കെ കൊടുത്തു. ഇനി വേണോ ഹിരണ്യകശിപുവിന്? ആ വരങ്ങളങ്ങോട്ട് കിട്ടിയതോടുകൂടി മഹാവിഷ്ണുവിനെ തട്ടിത്തകർക്കാൻ എന്തു വേണം? വിഷ്ണുവിന് വളക്കൂറായിട്ടുള്ളത് എന്താ? ലോകത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ. എവിടെയൊക്കെ ഈശ്വര ഭജനമുണ്ടോ, വേദാധ്യയനങ്ങളോ വേദപാരായണങ്ങളോ ഉണ്ടോ, അതൊക്കെ സന്യാസിമാരുടെ ആശ്രമങ്ങൾ, തപസ്സിൻ്റെ കേന്ദ്രങ്ങൾ, ദേവാലയങ്ങൾ, ഇങ്ങനെ എന്തൊക്കെ നല്ലതുണ്ടോ ഈശ്വരീയമോ ദൈവികവും ആയിട്ട്, അത് മുഴുവനും നശിപ്പിക്കണം എന്ന് പറഞ്ഞ് തൻ്റെ കിങ്കരന്മാരെയും മിലിട്ടറിക്കാരെയും എല്ലാവരെയും വിളിച്ച് അങ്ങോട്ട് പറഞ്ഞയച്ചു. അവർ കയ്യിൽ കുന്തം, കക്കോട്ട്, മടവാള്, കോക്കോട്ട്, എളാങ്ക് എന്ന് തുടങ്ങി പല സാമഗ്രികളും എടുത്ത്, ഇന്നത്തെ കാലത്തല്ല അന്നും ചിന്തി ചിന്തി ഭിന്തി ഭിന്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ചെയ്തത്. എല്ലാം തട്ടിത്തകർത്ത് മനുഷ്യർക്ക് ഇരിക്കപ്പുറതി ഇല്ലാതെയായി. അപ്പോൾ അവരെല്ലാവരും കൂടി ചെന്നു. എങ്ങോട്ട് ചെന്നു? മഹാവിഷ്ണുവിൻ്റെ അടുത്ത്. ഈ മഹാവിഷ്ണു എന്താ നില? അവിടെ അങ്ങോട്ട് ഉറങ്ങിക്കിടക്കുക. അദ്ദേഹം കണ്ണുമിഴിച്ചിരുന്ന് ലോകത്തിനെ പരിപാലിക്കണമെന്ന് ആരും വിചാരിക്കരുത്. ലോകം പരിപാലിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അതിനെ പരിപാലിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വ്യവസ്ഥകളും അതിസൂക്ഷ്മമായിരിക്കുന്ന നിയമങ്ങളും ക്രമങ്ങളും വഴിക്ക് നേരെ നടക്കുകയാണ്. സോഡിയം എന്ന് പറയുന്ന ഒരു വസ്തു, കെമിക്കൽ വസ്തു, ക്ലോറീനോടുകൂടി കൂടിച്ചേർന്നാൽ സോഡിയം ക്ലോറൈഡ് ഉണ്ടാവുന്നത് ഭഗവാൻ പ്രത്യേകിച്ച് നോട്ടീസ് അയച്ചിട്ടും നിയന്ത്രിച്ചിട്ടുമൊന്നുമല്ല. ലോകത്തിൽ ധാതുക്കളുടെയും ലവണങ്ങളുടെയും സ്വന്തം സ്വന്തമായിരിക്കുന്ന ഗുണവിശേഷങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് ആ ചേർച്ച രാസപ്രവർത്തന രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അതേമാതിരി ലോകം നടക്കാനുള്ള സ്ഥൂലവും സൂക്ഷ്മവുമായിരിക്കുന്ന വ്യവസ്ഥകൾ ഈ ലോകത്തിൽ തന്നെ അങ്കിതമാണ്, ഉൾപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മഹാവിഷ്ണു ആ വ്യവസ്ഥയൊക്കെ ചെയ്തിട്ട് ലോകമിങ്ങനെ നടക്കുകയാണ്. അവിടെ എന്തെങ്കിലും ഒരു കുഴപ്പമോ വിഷമമോ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ പ്രത്യേകം വിളിച്ച് ഉണർത്തേണ്ടി വരും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മഹാവിഷ്ണു കിടന്നുറങ്ങുക. ഇവരെല്ലാവരും കൂടി സ്തുതിച്ച് ഉണർത്തിച്ചു. അപ്പോൾ കണ്ണുമിഴിച്ച്, നിങ്ങൾ എന്താ വന്നിരിക്കുന്നത്? ദാ ഹിരണ്യകശിപു എന്ന് പറഞ്ഞൊരു രാക്ഷസൻ, അസുര ചക്രവർത്തി, ബ്രഹ്മാവിനെക്കുറിച്ച് തപസ് ചെയ്ത് അനവധി വരങ്ങൾ മേടിച്ച് അങ്ങയുടെ നിലനിൽപ്പിനെ തന്നെ തട്ടിത്തകർക്കാൻ വേണ്ടി ലോകത്തിലുള്ള പുണ്യകർമ്മങ്ങളുടെ സ്വാധീനം മുഴുവൻ ഇല്ലാതെയാക്കണം, അതാണ് അങ്ങയ്ക്കുള്ള വിളവും കൂറും എന്ന് മനസ്സിലാക്കി അത് നശിപ്പിക്കാൻ പുറപ്പെട്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ആർക്കും ഇരിക്കപ്പുറതിയില്ല, എന്തെങ്കിലും ചെയ്യണേ എന്ന് പറഞ്ഞു. മഹാവിഷ്ണു അല്പനേരം ആലോചിച്ച് പറഞ്ഞു, ശരി നിങ്ങൾ പൊക്കോളൂ, ഞാൻ വേണ്ടത് ചെയ്യാം. എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഞാൻ മാത്രമല്ല ബ്രഹ്മാവ് ഒരു ഭാഗത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു, സൃഷ്ടിച്ചതിനെ ഞാൻ പരിപാലിക്കുന്നു, മഹാദേവൻ പരമേശ്വരനാണെങ്കിൽ സംഹരിക്കുന്നു. ഇങ്ങനെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഒരുമിച്ച് ഒരേ മാതിരി നടന്നുകൊണ്ടിരിക്കുക, അതിൽ ഒന്നിനും ഒരു ഒഴിവില്ല. ഉള്ളത് നിലനിൽക്കും, നിലനിൽക്കുന്നത് ക്ഷയിക്കും, ക്ഷയിച്ചത് ഇല്ലാതെയാവും, ആ ഇല്ലാതെയാവുന്നതിനനുസരിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കണം. അപ്പോൾ സമാന്തരമായി നടക്കുന്ന പ്രക്രിയകളാണ് സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും. ഞങ്ങൾ മൂന്നാളും ജാഗരൂകമായി പ്രവർത്തിച്ചാലേ ഈ വിശ്വത്തിൻ്റെ നിലനിൽപ്പും ഭദ്രതയും ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ ബ്രഹ്മാവിനെക്കുറിച്ച് തപസ് ചെയ്ത് വിശേഷാനുഗ്രഹങ്ങൾ മേടിച്ച് ഒരാൾ എന്നെ തട്ടിത്തകർക്കാൻ പോണു എന്ന് വരുമ്പോൾ അവിടെ ബ്രഹ്മാവിൻ്റെ ഒരു പങ്കാളിത്തം ഉണ്ട് അതിൽ. അതുകൊണ്ട് ബ്രഹ്മാവ് കൊടുത്ത വരം മുഴുവനും പെട്ടെന്ന് അങ്ങോട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ലോകവ്യവസ്ഥ തന്നെ നഷ്ടപ്പെടും. അപ്പോൾ പിന്നെ ഒന്നിനും ഉണ്ടാവില്ല ഒരു നിലനിൽപ്പ്. ഭൂമി അതിൻ്റെ ഭ്രമണപഥത്തിൽ ഇങ്ങനെ വട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുക. അത് ഒരു ദിവസം വട്ടം തിരിഞ്ഞു, പിന്നെ ഒരു ദിവസം ചെയ്യില്ല എന്ന് വന്നാൽ നമുക്ക് ദിനരാത്രങ്ങളും നിലനിൽപ്പും ഉണ്ടാവില്ല. അപ്പോൾ ലോകചക്രം അതിൻ്റെ വ്യവസ്ഥയനുസരിച്ച് തന്നെ തിരിയണം.
അപ്പോൾ ബ്രഹ്മാവിൻ്റെ വരത്തിനെ പെട്ടെന്ന് ഇല്ലാതെയാക്കാൻ ഞാൻ പുറപ്പെടുന്നത് ശരിയാവില്ല. ഒരു കാര്യം ചെയ്യാം, ഈ വരം മേടിച്ച് ആ വരത്തിൻ്റെ പേരിൽ അട്ടഹസിച്ച് അക്രമം നടത്തുന്ന ചക്രവർത്തി ഉണ്ടല്ലോ, ആ ചക്രവർത്തിയുടെ കാര്യത്തിൽ ഇടപെടാൻ ഞാൻ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാം, നിങ്ങൾ സമാധാനമായിട്ട് പൊക്കോളൂ. ഭക്തനായിട്ട് ഞാൻ ഹിരണ്യകശിപുവിന് ജനിക്കാം, ജനിച്ച് ആ ഒരു ഭക്തനുണ്ടാവും, ഒരു കുട്ടിയുണ്ടാവും. ആ കുട്ടി ഉണ്ടായതിന് ശേഷം അച്ഛൻ കുട്ടിയോട് പുലർത്തേണ്ടതായ കൂറും കടപ്പാടും, അതിന് കോട്ടം വന്ന് അച്ഛൻ അച്ഛനല്ലാതെ ആയിത്തീരുന്ന ഒരു ഗതികേട്, ഒരു അക്രമം അവിടെ വരും. അപ്പോൾ എനിക്ക് അവിടെ ഇടപെടാൻ ഒരു സൗകര്യമുണ്ടാവും, ഒരു സന്ദർഭമുണ്ടാവും. ആ ഞാൻ ഇടപെട്ട് വേണ്ടതുപോലെ ചെയ്തോളാം, നിങ്ങൾ സമാധാനമായിട്ട് പോകും എന്ന് പറഞ്ഞു. എന്താ ഇതിനർത്ഥം? ഹിരണ്യകശിപുവിൻ്റെ ആ അക്രമങ്ങൾ മുഴുവൻ പെട്ടെന്ന് നിർത്താൻ സാധിച്ചിട്ടില്ല, കുറച്ച് കാലം പിടിച്ചു. എന്നിട്ട് ഒരു കുട്ടി ഉണ്ടായതാണ് ഈ പ്രഹ്ലാദൻ. ആ കുട്ടിക്ക് ഏതാണ്ട് 7 വയസ്സ് പ്രായമാണ്. അപ്പോൾ ചുരുങ്ങിയത് ഒരു 8 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. ആ 8 കൊല്ലം വരെ ഈ അക്രമങ്ങൾ അങ്ങനെ സഹിക്കേണ്ടി വന്നു ജനങ്ങൾക്ക് എല്ലാവർക്കും എന്നാണ് അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ജനിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ് ഈ പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദൻ ചെറുപ്പം മുതൽക്ക് തന്നെ ഹരിഭക്തനാണ്, വിഷ്ണുഭക്തനാണ്. പന്തും കളിക്കോപ്പുകളുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കയ്യിലുള്ളതൊക്കെ വിട്ട് കണ്ണടച്ചിങ്ങനെ ഇരിക്കും അത്രേ. ആര്? ഈ പ്രഹ്ലാദൻ. അങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ അമ്മയൊക്കെ പേടിക്കും, എന്താണാവോ എന്ന് വിചാരിച്ച് പേടിച്ചു. സാധാരണ കുട്ടികൾ കണ്ണടയ്ക്കുക, മുതിർന്നവർ പോലും കണ്ണടച്ചിരിക്കില്ല. കണ്ണടച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ധ്യാനമാണ്. ആ ധ്യാനം ചെയ്യുന്നതാണ് ഒരു മനുഷ്യന് ഏറ്റവും വിശേഷം. ഇവിടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരായാലും പ്രൊഫസർമാരായാലും റിസർച്ച് സയൻറ്റിസ്റ്റായാലും ജോലി കൂലിവേലക്കാരായാലും പോലും ഒരു ദിവസം ഒരരമണിക്കൂറെങ്കിലും നിങ്ങൾ കണ്ണടച്ചിരിക്കും എന്ന് വന്നാൽ അപ്പോഴാണ് നമ്മുടെ ഉൾ വ്യക്തിത്വം കൂടുതൽ കൂടുതൽ സമ്പുഷ്ടമാവുക. ലോകത്തിലെല്ലാറ്റിൻ്റെയും വളർച്ച ഉള്ളിൽ നിന്ന് പുറത്തേക്കാ, പുറത്തുനിന്ന് ഉള്ളിലേക്ക് ഒരു വളർച്ചയുമില്ല. ഈ ലോകം വിശ്വമുണ്ടായിട്ടുള്ളതും ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ്, പുറത്തുനിന്ന് അകത്താണെന്ന് ആരും വിചാരിക്കരുത്. അപ്പം നമ്മൾക്ക് കൈകാലുകൾ അനങ്ങനുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഈ ധ്രുവൻ്റെ ചരിതം പറയുന്ന സമയത്ത് ഭഗവാനെ സ്തുതിക്കുന്നത് എൻ്റെ ഉള്ളിൽ കൈകാലുകളെയും മനസ്സിനെയും ബുദ്ധിയെയും പ്രാണനെയും എല്ലാറ്റിനെയും പ്രവർത്തിപ്പിക്കുന്ന ഒരു ധാമമാണ്, അങ്ങയുടെ ശക്തിയാണ്, അങ്ങ് ഉള്ളിലാണ് എന്ന് ചിത്രീകരിച്ചുവല്ലോ. അതുപോലെ എല്ലാം വളരുന്നത് ഉള്ളിൽ നിന്നാണ്. അതാണ് ഈ കണ്ണടച്ച് കുറച്ച് നേരം ഇരിക്കണം എന്ന് പറയുന്നത്. കണ്ണു തുറന്നും വായ തുറന്നും ഉള്ള സ്തുതികൾ നിങ്ങൾ എത്ര തന്നെ ചെയ്താലും കണ്ണടച്ച് വായടച്ച് ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നിങ്ങൾക്കിരിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വിശേഷപ്പെട്ട ഭക്തിയാണെങ്കിൽ ഭക്തി, യോഗമാണെങ്കിൽ യോഗം, കർമ്മനിഷ്ഠയാണെങ്കിൽ കർമ്മനിഷ്ഠ. എന്തായാലും കണ്ണടച്ച് വായ മൂടി അങ്ങോട്ട് ഇരിക്കണം. എന്നിട്ട് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, മനോവൃത്തികളെ ഒന്ന് പരിശോധിച്ച് നോക്കുക, അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ മുതിർന്നവർ പോലും ചെയ്യാത്തതായ കണ്ണടച്ചിരിപ്പ് തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് വല്ലാതെ വിഷമായി. അമ്മ ഓടി വന്ന കുട്ടിയെ ഉണർത്തി, കുറച്ച് ഗോമൂത്രമൊക്കെ എടുത്ത് തെളിച്ച് പശുവിൻ്റെ വാലുകൊണ്ടൊന്ന് ഉഴിഞ്ഞൊക്കെ ചെയ്തു, വല്ല ബ്രഹ്മരക്ഷസ് പിടിച്ചിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ച്. പക്ഷേ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. എന്താ കാരണം? ഗോവിന്ദ പരിരംഭിത, ഭാഗവതം പറയുകയാണ്, ഉള്ളിൽ നിന്ന് ശ്രീഹരി, ഉള്ളിൽ നിന്ന് അന്തരാത്മാവ് ആ കുട്ടിയെ ആലിംഗനം ചെയ്യുമായിരുന്നു അത്രേ. ആ കുട്ടിക്ക് ആ ഒരു ഉണർവ്, ഒരു നുണയൽ കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ വളർന്ന ഒരു കുട്ടിയാണ്. അവന് കുറേശ്ശെയായിട്ട് പ്രായം വർദ്ധിച്ചപ്പോൾ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് പ്രത്യേകമായി നല്ല പഠിപ്പ് കിട്ടണം എന്ന് വിചാരിച്ച് ഷണ്ടാമർക്കന്മാരുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ ഈ കുട്ടിക്ക് കുറേശ്ശെ ഹരിഭക്തിയുണ്ട് എന്ന് അച്ഛനും അമ്മയ്ക്കുമൊക്കെ അറിയാം. അപ്പോൾ ഹിരണ്യകശിപു ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദാ നോക്കിക്കോളൂ എൻ്റെ ഈ കുട്ടി ഹരിഭക്തിയുള്ളവനാ. ഈ ഹരി ആരാ? എൻ്റെ ശത്രു നമ്പർ 1. ഈ ഹരിനെ നശിപ്പിക്കാനാണ് ഞാൻ പരിശ്രമിക്കുന്നത്, അതിനാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആരെ ശത്രുവായി കണക്കാക്കുന്നുവോ ആ ആളെയാണ് എൻ്റെ കുട്ടി സർവാശ്രയമായി കണക്കാക്കുന്നത്. എന്തായാലും ഇപ്പം കുട്ടിയാണല്ലോ, ആ കുട്ടി ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളും ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ടോ അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഹരിഗണനയോ ഹരിയോടൊരാശ്രയമോ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി അവനെ ശുദ്ധമാക്കി വളർത്തിക്കൊണ്ടുവരണം. അതിനെന്തു വേണം? നിങ്ങളൊരു കാര്യം വേണം, പഠിപ്പിക്കാനുള്ളത് മുഴുവനും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പറയുന്ന 4 പുരുഷാർത്ഥങ്ങളാണ്. അതിൽ ആദ്യത്തേത് ധർമ്മം വിട്ടുകളയണം, മോക്ഷം അതും വിടണം. അർത്ഥം കാമം എന്ന് പറഞ്ഞാൽ എന്താ? പണം സമ്പാദിക്കാനും അത് ധൂർത്തടിച്ച് ചെലവ് ചെയ്യാനുമുള്ള വഴികൾ രണ്ടുമേ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞയച്ചു. ഷണ്ടാമർക്കന്മാർ ചക്രവർത്തി പറഞ്ഞതുപോലെ തന്നെ ചെയ്തു.
ചെയ്ത് കുറേ ദിവസം കഴിഞ്ഞ് പഠിപ്പൊന്നായി എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് ഇതാ ഇത്ര നാളും അങ്ങ് പറഞ്ഞ മാതിരി തന്നെ പഠിപ്പിച്ചു കൊണ്ടുവന്നിരിക്കുന്നു, ഇതാ നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നപ്പോൾ അച്ഛൻ മടിയിലിരുത്തി. മടിയിലിരുത്തി ആദ്യമായിട്ട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു മോനെ, നീ ആചാര്യന്മാരുടെ അടുത്തുനിന്ന് പഠിച്ചത് എന്താ എന്ന് ചോദിച്ചു. ആ നല്ലത് പറയൂന്ന്. ഇത് ഭാഗവതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഭാഗമാണ്. ശ്രീമദ് ഭാഗവതം ഒരു ശാസ്ത്രമാണ്. അത് ഉപദേശിക്കുന്നത് ഭക്തിയും വൈരാഗ്യവും ഭഗവത് പ്രബോധവുമാണ്. ഭക്തിയിലൂടെ വൈരാഗ്യം വളർത്തി ഭഗവത് പ്രബോധത്തിൽ സാക്ഷാത്കാരത്തിൽ ചെന്ന് അണയ്ക്കണം, അതാണ് ഭാഗവതത്തിൻ്റെ ഉദ്ദേശം എന്ന് ഞാനും മുൻപ് പറയേണ്ടായി. ഇതാ കേട്ടോളൂ പ്രഹ്ലാദൻ എന്താണ് പറയണതെന്ന്. ധ്രുവൻ്റെ മുഖത്തിലൂടെ വേദവ്യാസ മഹർഷി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടു. ഇതാ പ്രഹ്ലാദൻ എന്ന് പറയുന്ന കൊച്ചുകുട്ടിയുടെ മുഖത്തിൽ നിന്ന് അതേ ഭാഗവത കർത്താവ് വ്യാസമഹർഷി എന്തു പറയണു എന്നുള്ളത് നിങ്ങൾ കേട്ടോളൂ. തത്സാധു മന്യേ അസുരവര്യദേഹിനാം സദാ സമുദ്വിഗ്നധിയാം അസദ്ഗ്രഹാത് ഹിത്വാത്മപാതം ഗൃഹമന്ധകൂപം വനം ഗതോ യദ്ധരിമാശ്രയേത. ഇത് ഉരുവിട്ട് ഉരുവിട്ട് പഠിക്കേണ്ടതാണ് ഭാഗവതത്തിൻ്റെ സന്ദേശം എന്നുള്ള നിലയ്ക്ക്. തത്സാധു മന്യേ അസുരവര്യദേഹിനാം സദാ സമുദ്വിഗ്നധിയാം അസദ്ഗ്രഹാത് ഹിത്വാത്മപാതം ഗൃഹമന്ധകൂപം വനം ഗതോ യദ്ധരിമാശ്രയേത. ഇത് കേൾക്കാനെങ്കിലും നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ. ഈ പറയുന്ന സന്ദേശം മുഴുവനും അന്വർത്ഥമാക്കി നമ്മുടെ ജീവിതം നയിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും ഈ പറയുന്നത് ഒരു 10 കോടിയാണെന്ന് വിചാരിച്ചോളൂ. അതിൻ്റെ ചെറിയ ഒരു ശതമാനം, ഒന്നു വേണ്ട, ദശാംശങ്ങളോ സഹസ്രാംശങ്ങളോ ഉള്ള ഒരു ശതമാനം പോലും നാം അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് മതി. എന്താ ഒരാദർശം പറയുന്ന സമയത്ത് വലിയ തോതിൽ അത് പറയണം, അതിൻ്റെ ചെറിയ ഒരു അംശം പോലും ധാരാളമാവും. ഒരു 0.00% ഓഫ് ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ എത്രയാ, അതും ഇൻഫിനിറ്റിയാണ്. അതേമാതിരിയാണ് ഈ ആദർശങ്ങളും മൂല്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ശാസ്ത്രങ്ങളും പ്രതിപാദിക്കാറുള്ളത്. അപ്പോൾ പറയാണ്, തത് സാധുമന്യേ അസുരവര്യ, ഹേ അസുരശ്രേഷ്ഠ അസുരചക്രവർത്തി, മകൻ പറയുകയാണ് അച്ഛനോട്, നിങ്ങൾ നല്ലപോലെ കേൾക്കണം, ഇങ്ങനെയുള്ള കുട്ടികളാണ് നമുക്ക് ആവശ്യം. നമുക്കുണ്ടാവുന്ന കുട്ടികൾ നമ്മെ പഠിപ്പിക്കുമാറുള്ളവരാകണം. കുട്ടി സത്യം പറയുമ്പോഴോ മൂല്യം പറയുമ്പോഴോ നല്ല മാർഗത്തിൽ നടക്കുമ്പോഴോ അത് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു ഹാർദ്ദത നമുക്കുണ്ടാവണം. അതിന് പകരം കുശുമ്പോ കുനുഷ്ടോ അസഹ്യതയോ അല്ല ഒരു പിതൃ മനസ്സിൽ തോന്നേണ്ടത്. ഇവിടെ നോക്കൂ, തത്സാധുമന്യേ അസുരവര്യദേഹിനാം. സാധാരണ ശരീരമുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അസുരൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തന്നെയാണ്. അസുരബുദ്ധിയോടും അസുരപ്രേരണയോടും കൂടി ജീവിക്കുന്ന ആൾക്കാരെ അസുരന്മാരെന്ന് പറയുന്നു. ദേവന്മാരെന്ന് പറഞ്ഞാൽ നല്ല നടപ്പുകാർ, മറ്റതോ പൊല്ലാത്ത നടപ്പുകാർ. അപ്പം അസുരശ്രേഷ്ഠ ദേഹിനാം, ദേഹികൾക്ക് ശരീരമുള്ളവർക്ക് സദാ സമുദ്വിഗ്നധിയാം അസദ്ഗ്രഹാത്. അസത്തായിരിക്കുന്ന നശ്വരമായിരിക്കുന്ന പദാർത്ഥങ്ങളെ കെട്ടിപ്പിടിച്ച്, ഏതാ നശ്വര പദാർത്ഥങ്ങൾ? വീട്, കുടുംബം, ധനം, സ്വത്ത്, ഭൂമി, ഫിക്സഡ് ഡെപ്പോസിറ്റ്, സ്വർണം, വെള്ളി, ഇനി കാറ്, കുതിര, ആന, ഇങ്ങനെ എന്തൊക്കെയുണ്ടോ ഇതൊക്കെ നശിക്കുന്നതാണ്. അപ്പോൾ നശിക്കുന്ന വസ്തുക്കളെ കെട്ടിപ്പുണർന്ന് അവ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് വിചാരിച്ച് കഴിയുന്ന ഈ സാധാരണ ദേഹികളുണ്ടല്ലോ, ആ ദേഹികൾക്കെല്ലാം തത് സാധുമന്യേ, അവർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത്, ഉത്കർഷകരമായിട്ടുള്ളത്, അവരുടെ ജീവിതത്തിൽ ഉന്നതിയും മേന്മയും വരുത്തുന്നത് എന്താണ്? ഹിത്വാ ആത്മപാദം ഗൃഹമന്ധകൂപം. ഈ ഒരു വാചകം എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും തിരികെ അങ്ങോട്ട് ഇറക്കുക? ഹിത്വാ ഉപേക്ഷിക്കണമത്രേ. എന്തിനെ? ആത്മപാദം ഗൃഹമന്ധകൂപം. ഈ വീട് ഗൃഹം എന്ന് പറയണത് അന്ധകൂപമാണ്. എന്താ ഈ അന്ധകൂപം എന്ന് പറഞ്ഞാൽ? എന്താ പൊട്ടക്കിണർ. വെള്ളമുള്ള കിണറ്റിൽ വീണാലെങ്കിലും വീഴുമ്പോൾ നമുക്ക് വലിയ വേദനയൊന്നും പറ്റില്ല. പൊട്ടക്കിണറിൽ കുപ്പിച്ചില്ലും കല്ലും പല വിധത്തിലുള്ള വൃത്തികേടുകളും ഉണ്ടാവും. അതിൽ വീണാൽ ആ വീണ സമയത്ത് തന്നെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞ മാതിരി നല്ല താഴ്ചയുണ്ട്. അങ്ങനെ അന്ധകൂപമായിരിക്കുന്ന ഈ വീടുണ്ടല്ലോ, അതിൽ നിന്ന് ഒഴിവായി, അതിൽ നിന്ന് പോയി വനം ഗതോ യദ്ധരിമാശ്രയേത. ഈ വീട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ വീട്ടു വിഷയങ്ങൾ മാത്രമേ പറയാനുണ്ടാവുള്ളൂ, സംസാര വിഷയങ്ങൾ. നശ്വരമായിരിക്കുന്ന ലാഭങ്ങളെയും നഷ്ടങ്ങളെയും കുറിച്ചുള്ള ചർച്ച, ഇതാണ് അവർക്കുണ്ടാവുക. ആ സ്ഥാനത്ത് നമുക്ക് ആവശ്യം എന്താ? അതിൽ നിന്ന് രക്ഷപ്പെട്ട്
അത്യുത്തുംഗമായിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കണം. അതാണ് ഈ അധ്യാത്മം, അതാണ് ഈ ഈശ്വരീയം, അതാണ് ഈ ദൈവികം എന്ന് പറയുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ വീട്ടിലിരുന്നാൽ നടക്കാറില്ല. അപ്പോൾ അതങ്ങോട്ട് വിട്ട് ഏകാഗിയായി കാട്ടിൽ ചെന്നിരുന്ന് യദ് ഹരിമാശ്രയേതാ, ശ്രീഹരിയെ ആശ്രയിക്കണം, ഇതാണ് ആവശ്യം. ഇതാരാ പറയുന്നത്? പൊന്നുമകൻ. ആരോട്? പൊന്നച്ഛനോട്. കേൾക്കണോ? ഇതിലും മീത ഇനി വൈരുദ്ധ്യം എന്തുണ്ട്? മകനെ ഷണ്ടാമർക്കന്മാരുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചത് ഹരിഭക്തി മനസ്സിൽ നിന്ന് പിഴുതെറി, നിങ്ങൾ അതിന് പകരം എന്നോടുള്ള ഭക്തിയും കൂറും, ഞാൻ പറയണതും എന്നെപ്പോലെ ആകുന്നതും എന്നെ അനുസരിക്കുന്നതുമുള്ള ശീലം വളർത്താനാണ്. പഠിപ്പിച്ചിട്ട് മകൻ വന്ന് മടിയിലിരുത്തി ചോദിച്ചപ്പോൾ പറയണത് എന്താ? അയ്യോ അയ്യോ, ഈ രാജധാനിയിൽ ഇരിക്കുന്നത് പൊട്ടക്കിണറിലിരിക്കുന്നത് പോലെയാ, എത്രയും വേഗം ഇത് വിട്ടുപോകണം, ഏകാഗിയായി കാട്ടിലേക്ക് പോകണം, കാട്ടിലിരുന്നിട്ട് എന്തു വേണം? ഹരിയെ ആശ്രയിക്കണം. ഇതങ്ങോട്ട് കേട്ടപ്പോൾ ഹിരണ്യകശിപ്പു അങ്ങോട്ട് വിറച്ചു തുടങ്ങി, ചുണ്ടൊക്കെ വിറച്ചു, കരിതുള്ളി. എൻ്റെ മകനെ ഞാൻ ഇതിനാണോ പറഞ്ഞയച്ചത്? ഇതാണോ ഞാൻ ആവശ്യപ്പെടുന്നത്? എന്നാലും മകൻ എന്നുള്ളൊരു പാശം, ഒരു സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റിയില്ല. മടിയിൽ നിന്ന് ഇറക്കി അവിടെ നിർത്തി, കോപമൊക്കെ ഒന്ന് കടിച്ചിറക്കി, എന്നിട്ട് ചണ്ടാമർക്കന്മാരോട് പറഞ്ഞു, എന്തായാലും ഇത് ശരിയല്ല, ഈ കുട്ടികളല്ലേ, ഇപ്പോഴും അവന് ചെറുപ്പമാണ്, അവൻ്റെ ബുദ്ധി ഇനിയും നേരെയാവാം, അതുകൊണ്ട് ഒന്നും കൂടിയും നിങ്ങൾ പരിശ്രമിക്കൂ എന്ന് പറഞ്ഞയച്ചു. അവർ പോയി പരിശ്രമിച്ചു. കുറേ ദിവസം കഴിഞ്ഞ് രണ്ടാമത് തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്ന് ചോദിച്ചപ്പോൾ, മുൻപിൽ എവിടെ പറഞ്ഞു നിർത്തിയോ അതിനേക്കാളൊക്കെ ശക്തമായിട്ടാ പിന്നത്തെ സംസാരം പ്രഹ്ലാദൻ്റെ. പ്രഹ്ലാദൻ എന്താ പഠിച്ചിരിക്കണേ നല്ലതെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ശ്രവണം കീർത്തനം വിഷ്ണോഹ സ്മരണം പാദസേവനം. ഭാഗവതത്തിൽ നിന്ന് ഉരുവിടുന്ന ഒരു ശ്ലോകമാണിത്. ശ്രവണം കീർത്തനം വിഷ്ണോഹ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. ഭക്തി ഭക്തി എന്ന് പറയുന്നത് അനുക്രമം പടിപടിയായി വർദ്ധിച്ച് മേപ്പോട്ട് പോകുന്നതാണ്. അതിലാദ്യമായി ഭഗവത് കഥകളോ ഭഗവത് വിവരണങ്ങളോ കേൾക്കുക, ശ്രവണം. പിന്നെ കുറേശ്ശെ നമുക്ക് മനസ്സിലെ ഭഗവത് കീർത്തനങ്ങൾ പാടാൻ തോന്നും, വിഷ്ണോഹ സ്മരണം പിന്നെ മനസ്സിൽ സ്മരിക്കാൻ തോന്നും. ശ്രവണം കീർത്തനം വിഷ്ണോഹ സ്മരണം, അത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പടമോ ഒരു ചിത്രമോ വെച്ച് ഉൽപ്പമൊന്ന് പൂജിക്കാം, രണ്ട് പുഷ്പങ്ങൾ എടുത്തിടാം, തുളസി പത്രമെങ്കിലും എന്ന് തോന്നും. അർച്ചനം വന്ദനം ദാസ്യം, പിന്നെ തുറന്ന് വലിയ അർച്ചന, സഹസ്രനാമം ശതനാമമൊക്കെ അർച്ചന, വന്ദനം. എവിടെ ക്ഷേത്രങ്ങളുണ്ടോ ഒക്കെ പോയി വന്ദിക്കുക. അതിനൊക്കെ മീതെ ഭഗവാന്റെ ദാസനാണ് ഞാൻ, ഭഗവാന്റെ ഭൃത്യനാണ്. ആ ഒരു വിചാരം എപ്പോഴും മനസ്സിൽ നിലനിർത്തുന്നതാ. ഇങ്ങനെ പല വിധത്തിലുള്ള ഭക്തി ആചരിക്കണം, ഇതാണ് ആവശ്യം എന്ന് പറഞ്ഞ് കുറച്ചങ്ങോട്ട് സംസാരിച്ചപ്പോൾ, പോരെ അച്ഛന്, ആദ്യം പറഞ്ഞത് തെറ്റി, ഇപ്പോൾ പറഞ്ഞയച്ച് നല്ല പോലെ പഠിപ്പിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോൾ, ഈ നല്ലോണം പഠിപ്പിച്ചു കൊണ്ടുവന്നത് എന്നാ? അന്നത്തേക്കാൾ മാങ്ങ മൂത്ത് പഴുത്തു എന്ന് പറഞ്ഞമാതിരി പഴുത്തിരിക്കണു ഇപ്പോൾ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആകപ്പാടെ ദേഷ്യം വന്നു. എങ്ങനെയാണ് ഇതുവന് നിനക്ക് കിട്ടിയത് എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ആചാര്യന്മാർക്ക് വലിയ വിഷമായി. കുട്ടി ഇങ്ങനെ ഭക്തി പ്രസംഗിക്കുക, അങ്ങനെ പ്രസംഗിക്കണ കേട്ടപ്പോൾ ആചാര്യന്മാരോട് ദേഷ്യപ്പെട്ടപ്പോൾ ആ ആചാര്യന്മാർ ഹിരണ്യകശിപുവിനെ നോക്കി പറയുക, നമത് പ്രണീതം ന പരപ്രണീതം സുതോവധത്യേഷതവേന്ദ്രശത്രോ നൈസർഗികീയം മതിരസ്യ രാജൻ നിയച്ഛമന്യും കഥദാസ്മമാനഹ. അതേ, ഞങ്ങളെ തെറ്റിദ്ധരിക്കരുതേ അസുരചക്രവർത്തി, ഞങ്ങളല്ല ഇത് പറഞ്ഞു കൊടുത്തത്, ന മത്പ്രണീതം. ഇനി ഞങ്ങളറിയാതെ വല്ലവരും പാഠശാലയിൽ ഞങ്ങൾ പുറത്തു പോയി മൂത്രശങ്കയ്ക്കൊക്കെ പോയിരിക്കുന്ന സമയത്ത് വന്ന് പഠിപ്പിക്കുകയുണ്ടായോ ചോദിച്ചാൽ അതും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി സെക്യൂരിറ്റിയൊക്കെ അവിടെ വച്ചിട്ടുണ്ട്, ഒരാളും പുറത്തുനിന്ന് കടന്നിട്ടില്ല. പുതിയ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു തത്വചിന്താഗതി ഒരു പ്രത്യയശാസ്ത്രമൊന്നും അവിടെ അവതരിപ്പിക്കാൻ ആരും വന്നിട്ടില്ല, ഞങ്ങൾ പഠിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ന മത്പ്രണീതം ന പരപ്രണീതം, ബാക്കിയുള്ളവരും ഇത് പ്രേരണ നൽകിയിട്ടില്ല. അതുകൊണ്ട് അങ്ങ് ദേഷ്യപ്പെടരുതേ. സുതോവദത്യേഷ തവേന്ദ്രശത്രോ, അവൻ പറയുന്ന വാക്കുകളുണ്ടല്ലോ അങ്ങയുടെ മകൻ, അത് അവൻ്റെ മനസ്സിൽ തന്നെ ഉരുത്തിരിഞ്ഞു വരുന്ന വാക്കുകളാണ്. അതിന് ഉത്തരവാദികൾ ഞങ്ങൾ ആരുമല്ല. നൈസർഗികീയം മതിരസ്യ രാജൻ, ആ ഉപയോഗിച്ചിരിക്കുന്ന വാക്കൊന്ന് നോക്കൂ. നൈസർഗികീയം, നിസർഗമാണത്. നൈസർഗികം എന്നുള്ള വാക്കിനർത്ഥം പ്രകൃത്യാ തന്നെ സ്വഭാവത്തിൽ നിന്ന് അവനവൻ്റെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നും
അന്തരംഗത്തിൽ നിന്നുമുള്ള പ്രേരണ കൊണ്ട് സംസാരിക്കുന്നതല്ലാതെ പുറമേ നിന്ന് ഒരാളുടെ സ്വാധീനവും ഇതിനില്ല. അതുകൊണ്ട് നിയച്ഛമന്യും കഥദാസ്മമാനഹ, ഞങ്ങളോട് കയർക്കരുതേ, ദേഷ്യപ്പെടരുതേ, അങ്ങയുടെ കുട്ടിയെ ഞങ്ങൾ പഠിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇതൊന്നും ഞങ്ങളാരും പഠിപ്പിച്ചിട്ടില്ല, വേറൊരാൾക്ക് പഠിപ്പിക്കാനുള്ള അവസരവും കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു ചോദ്യം, ഇത് ആരാ പഠിപ്പിക്കുകയെന്ന്. അതിന് മറുപടി മകൻ തന്നെ പറയുന്നു. ഏറ്റവും രമണീയമായിരിക്കുന്ന ഭാഗമാണിത്. മതിർണ കൃഷ്ണേ പരതസ്വതോവ മിഥോഭിപദ്യേത ഗൃഹവ്രതാനാം അദാന്തഗോഭി വ്രജതാന്തമിശ്രം പുനഃപുനശ്ചർവിതചർവണാനാം നതേ വിദുസ്വാർത്ഥഗതിം ഹി വിഷ്ണു ദുരാശയായേ ബഹിരർത്ഥമാനിനഃ അന്ധാ യഥാന്ധൈരുപനീയമാന വാചീശതന്ധ്യാം ഉരുദാം നിബദ്ധാഹ. കുട്ടി തന്നെ പറയുകയാണ്, 7 വയസ്സായ കുട്ടി. ഇത് കേൾക്കുന്നവരും കാണുന്നവരുമെല്ലാം സ്വയം പരിശോധിച്ച് നോക്കണം. നമുക്ക് 7 അല്ല 10 12 27 30 35 50 60 70 80 വയസ്സായി. ഈ 80 വയസ്സായിട്ടും ഈ ഒരു കൊച്ചൻ പറയുന്നത് പോലെ നമുക്ക് പറയാനോ ചിന്തിക്കാനോ സാധിക്കുന്നുണ്ടോ? എന്തുകൊണ്ടില്ല? നമുക്ക് ഭക്തിയില്ലേ? ഭഗവാനോട് ആശ്രയം തോന്നണില്ലേ? ആ ഭഗവദാശ്രയം നമ്മുടെ ജീവിതത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഘടകമല്ലേ? അങ്ങനെയാണെങ്കിൽ ഈശ്വരനെ പറ്റി 4 വാക്ക് പറയാനും നിങ്ങൾ ഈശ്വരനെ ആശ്രയിക്കൂ എന്ന് മറ്റുള്ളവരോട് സങ്കോചം കൂടാതെ പറയാനും നമുക്ക് തോന്നണ്ടേ? നമ്മുടെ നിത്യം ഉപയോഗിക്കുന്ന ഭാഷയിൽ, അത് മക്കളോടായാലും ഭാര്യാഭർത്താക്കന്മാർക്കിടയിലായാലും സ്നേഹിതന്മാരുടെ ഇടയിലായാലും ഈശ്വരന് എത്രത്തോളം സ്ഥാനം കൊടുത്ത് നിങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ ഒരു ആത്മപരിശോധനയാണ്.